ഹരേ ഹരേ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം അല്ലേ? ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ നമഃ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിന്റെ 16ാമത്തെ ദിവസമാണെന്ന്. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ദേവാസുര ഭാവങ്ങൾ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. നമ്മള് അപ്പൊ ദേവന്മാർ, അപ്പൊ ദൈവിക സ്വഭാവങ്ങളും അസുര സ്വഭാവങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് പഠിച്ചത്? 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു അരയാൽ മരത്തിനോടാണ് അല്ലെ, ആയിട്ടുള്ള ഒരു അരയാൽ മരത്തിനോടാണ് എന്താണ് നമ്മൾക്ക് ആ ഉപമ തന്നിരുന്നത്. അപ്പൊ അതിലെന്താണ്, അതിലത്തെ നമ്മളുടെ കർമ്മങ്ങൾ എന്ന് പറയുന്നതാണ് അതിന്റെ വേരുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങളാണ് നമ്മളിവിടെ ഏതൊരു മരത്തിനെയും ഈ ഒരു മണ്ണിൽ പിടിച്ചു നിർത്തുന്നത് എന്താണ്? അതിന്റെ വേരുകളാണ് അല്ലെ. അതിന്റെ വേരുകൾ അറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരത്തിന് പിന്നെ നിലനിൽപ്പില്ല. അതുപോലെ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ കർമ്മങ്ങൾ നമ്മളെ അതിനെ പിടിച്ചു നിർത്തുന്നത്? നമ്മുടെ കർമ്മങ്ങൾ, അതായത് അതിന്റെ പോഷണങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതി ഗുണങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അതായത് നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരുന്നത് എങ്ങനെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ ഗുണങ്ങളിൽ നിന്നാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ ജനിക്കുന്നത്. ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോ ഗുണത്തിലായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഈ വേരുകൾ, അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവുന്നു? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ആഗ്രഹങ്ങൾ മൂലം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാണ്. അപ്പൊ ആ കർമ്മങ്ങൾ എന്താ ചെയ്യുന്നത്? ആ കർമ്മത്തിന് പ്രതികരണങ്ങൾ ഉണ്ട് അല്ലെ. നമ്മള് സത്വഗുണത്തിലായാലും ശരി, രജോ ഗുണത്തിലായാലും ശരി, തമോ ഗുണത്തിലായാലും ശരി, എസ്പെഷ്യലി രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഒന്നിലോ ഒരു ദോഷഫലങ്ങൾ, ദുഃഖഫലം നമ്മൾക്ക് ലഭിക്കും. സത്വഗുണത്തിലുള്ളതാണെങ്കിലോ പുണ്യങ്ങൾ നമ്മൾക്ക് ലഭിക്കും അല്ലെ. അപ്പൊ പുണ്യങ്ങളും, അപ്പൊ ഈ കർമ്മങ്ങൾക്ക് നമ്മൾ എന്തുണ്ടാവുന്നു? പുണ്യങ്ങളും പാപങ്ങളും ഉണ്ടാവുന്നു. അതാണ് പറയുന്നത് വേരുകളാണ് എന്ന് പറയുന്നത്. അപ്പൊ ആ വേരുകൾ, ഈ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് വേണം? ഈ ലോകത്തേക്ക് വീണ്ടും വരണം. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ ബന്ധിച്ചു നിർത്തുന്നത് എന്താണ്? നമ്മുടെ കർമ്മങ്ങളാണ്, കർമ്മഫലങ്ങളാണ് അല്ലെ. അതുകൊണ്ടാണ് ആ അരയാൽ മരത്തിന്റെ വേരുകളെ നമ്മൾ എന്ത് പറയുന്നത്? നമ്മുടെ കർമ്മങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഈ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഇല്ലാണ്ടാക്കണം. എന്നാൽ മാത്രമാണ്, അതായത് ഈ വേരിനെ അറക്കുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് പുണ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പാപങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ വേരുകൾ എന്ന് പറയുന്നത് ഈ പാപങ്ങളും പുണ്യങ്ങളുമാണ്, കർമ്മഫലങ്ങളാണ്. അപ്പൊ അതില്ലാണ്ടാവണം അല്ലെ. അപ്പൊ അതിനെന്ത് വേണം? നമ്മൾക്ക് ദൈവിക ഗുണങ്ങൾ വേണം. ദൈവിക ഗുണം, അതായത് ഇതിനും വിശുദ്ധ സത്വ ലെവലിലേക്ക്, ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ നമ്മൾക്ക് പോകണം.
എന്നുള്ളതാണ് നമ്മൾക്ക് കഴിഞ്ഞ അധ്യായം നമ്മളെ പഠിപ്പിച്ചത് അല്ലെ. ആ മൂന്നും അവസാനം എന്താ പറഞ്ഞത് ഭഗവാൻ? ഈ 3 ഗുണങ്ങൾ നിങ്ങൾ മേലെ പോകണം എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ എന്ന് പറഞ്ഞു അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു തരുന്ന ശ്ലോകമായിരുന്നു അത്. സർവസ്യ ചാഹം, എല്ലാവരുടെ ഹൃദയത്തിലും ഞാനുണ്ട്. എന്നെ അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, എന്നെ അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഭക്തി സേവനങ്ങൾ കൂടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്റെ ധാമത്തിലേക്ക് എത്താം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലേ കഴിഞ്ഞ അധ്യായത്തില്. ഇനി ഇപ്പൊ ഈ അധ്യായത്തില് നമ്മൾ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് നമുക്ക് തന്നിട്ടുള്ളത്. ദൈവിക ഗുണങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത്. അപ്പം ബാക്കിയുള്ളത് മുഴുവൻ, ഈ അധ്യായത്തിന്റെ ബാക്കിയുള്ള ശ്ലോകങ്ങൾ മുഴുവൻ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? അസുര ഗുണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ദൈവിക ഗുണങ്ങൾ ഇത്രയും കുറച്ച് ഈ 3 ശ്ലോകത്തിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്? നമ്മൾ എത്രയോ ആദ്യത്തെ അധ്യായം തൊട്ട് നമ്മൾ നോക്കി നോക്കൂ. രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ഗുണങ്ങൾ പറഞ്ഞത് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളത് ഓരോ അധ്യായത്തിലും നമ്മളോട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങള്. ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയുണ്ടാവും? അതായത് ഒരാൾ സംസാരിക്കുമ്പോഴാണ് അയാളുടെ ഗുണം അറിയുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിക്കും, ഭഗവാനെ കുറിച്ച് ചിന്തിക്കും, അങ്ങനെ പറഞ്ഞു അല്ലെ. പിന്നെ എന്ത് പറഞ്ഞു? യജ്ഞങ്ങൾ, എന്താണ് ഭഗവാൻ ഓരോ യുഗങ്ങളിലുള്ള യജ്ഞങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു. 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ. അതിലെന്ത് പറഞ്ഞു? നമ്മുടെ കലിയുഗത്തില് നാമസങ്കീർത്തന യജ്ഞമാണ്. ആ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താം എന്ന് നമ്മളോട് പറഞ്ഞു തന്നു അല്ലെ. അതിന് 12-ാമത്തെ അധ്യായത്തിൽ നമ്മളോട് എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞു തന്നത്? എനിക്ക് ഇങ്ങനെയുള്ളവരാണ് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞു അല്ലെ. കുറേത് ഇന്ന ഗുണങ്ങള് അത് പറഞ്ഞു. പിന്നെ എന്താണ് പറഞ്ഞത്? 19 ഗുണങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നു. എന്താണ്, ഏതൊക്കെ ഗുണങ്ങളാണ്? ഗർവില്ലായ്മ എന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ. വിനയം ഉണ്ടാവണം, അങ്ങനെ കുറെ ഗുണങ്ങള് നമ്മൾക്ക് പറഞ്ഞു. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് എന്റെ അടുത്ത് എത്താൻ പറ്റുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഓരോ അധ്യായങ്ങളിലും നമ്മൾ എന്താണ്, എങ്ങനെ ഭഗവാനിലേക്ക് അടുത്തെത്താനുള്ള ഗുണങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് ഭഗവാൻ ഓരോ അധ്യായത്തിലും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ ഇതെന്ന് പറയുന്നതാണ് ദൈവിക ഗുണങ്ങളാണ്. അപ്പൊ ആ ദൈവിക ഗുണങ്ങൾ നമ്മൾ ആർജിച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഭൗതിക വൃക്ഷമാകുന്ന ആ അരയാൽ മരത്തിനെ വെട്ടി നമ്മൾക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ടുള്ള സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എങ്ങനെ ഈ വേരുകളെ അറക്കാം എന്നുള്ളതാണ് ആദ്യത്തെ 3 ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് ഗുണങ്ങളൊക്കെയാണ് നമ്മൾ ആർജിക്കേണ്ടത്, പിന്നെ എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പിടിച്ചു നിർത്തുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. അപ്പൊ 3 തരത്തില് വരുന്നുണ്ട്. അപ്പൊ ഈ ശ്ലോകം 3 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധായ തപ ആർജവം അഹിംസ സത്യം അക്രോധ ത്യാഗശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ഘ്രീരചാപലം തേജാ ക്ഷമാ ധൃതി ശൗച അദ്രോഹ നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. അപ്പൊ ഇവിടെ എന്തൊക്കെ ഗുണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്? ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോപമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ദൈവിക ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഗുണങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാകുന്നത്? നമ്മൾ 3 തരത്തിൽ നമ്മൾക്ക് അതിനെ പറയാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്, ഇതിന് മുമ്പത്തെ ജന്മങ്ങളിൽ നമ്മളുടെ പ്രവൃത്തികൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഏത് ഗുണമാണ് നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയാന്ന് പറഞ്ഞു. ഒരേ അച്ഛന്റെയും അമ്മയുടെയും മക്കളായിട്ട് ജനിച്ച ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ചില ഒരു ആൾ വന്നിട്ട് അത്രയും സാത്വികനായിട്ട് എന്താണ് ശാന്തനായിട്ടുള്ള ഒരാളായിരിക്കാം. ഒരാളാണെങ്കിലോ പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരിക്കാം അല്ലെ. ഒരേ പാരന്റ്സ് ജനിച്ച ആൾക്കാരാണെങ്കിൽ നമുക്ക് ആ വ്യത്യാസങ്ങൾ കാണാം. അത് എന്തുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്? അവര് അതിന്റെ മുമ്പത്തെ ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കുന്നത്, ആ ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് അപ്പൊ ആ രീതിയിൽ നമുക്ക് ഏത് ഗുണങ്ങളാണോ കിട്ടുന്നത് അതാണ് നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. നേച്ചർ എന്ന് പറയുന്നത്, ഒരാളുടെ സ്വഭാവം എന്ന് പറയുന്നത് അതാണ് നമ്മൾ അവരുടെ സ്വഭാവം എന്ന് നമ്മൾ പറഞ്ഞിട്ട് പറയുന്നത്. പിന്നെന്താണ്, അടുത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഇന്ന ഗുണങ്ങൾ നമ്മൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ
പ്രയത്നം കൊണ്ട് നമ്മൾ കൊണ്ടുവരുത്താം. ഇപ്പൊ സാധനാ ഭക്തി കൊണ്ട് നമ്മുടെ ദേഷ്യമൊക്കെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാം. നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ അശുദ്ധിയൊക്കെ മാറും. അപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ എന്താ ഇരുത്തം വരും, നമ്മൾക്ക് ദേഷ്യം കുറയും എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതെന്താണ്, അത് നമ്മൾ ആർജിക്കുന്ന ഗുണങ്ങളാണ്, അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഗുണങ്ങൾ. അത് നല്ല ഗുണങ്ങളാവാം, ചീത്ത ഗുണങ്ങളാവാം. അപ്പൊ അത് പക്ഷേ ഏത് തരത്തിലുള്ള ഗുണങ്ങളാണ് നമ്മൾക്ക് വരാൻ പോകുന്നത് എന്നുള്ളത് എന്താണ് നിർണ്ണയിക്കുന്നത്? അത് നമ്മുടെ സത്സംഗം, നമ്മൾ ആരോടാണോ പഴകുന്നത് എന്നുള്ളതാണ് അത് നിർണ്ണയിക്കുന്നത്. അപ്പൊ ഈ പഴകുന്നതിനെ എന്നുള്ള ഒരു സ്റ്റോറി നമ്മൾ പറയും. ഇപ്പോ ശ്രീരാമദേവനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടിലേക്ക് പോയി അല്ലെ. 14 വർഷം എന്നാണ് ദശരഥ മഹാരാജ പറഞ്ഞു കാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ കാട്ടിലേക്ക് പോകുമ്പോ ഇവര് കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടില് പോയി ആരണ്യകാന്ഡം ആ ഒരു ലെവലില് അവർ കാട്ടിലാണ് ഉള്ളത്. അപ്പൊ കാട്ടിൽ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ സീതാദേവി ചോദിക്കും, ശ്രീരാമചന്ദ്രനോട് ചോദിക്കും, എന്തിനാണ് അങ്ങ്, ഇപ്പൊ നമ്മൾ ഒരു വനവാസം എന്ന് പറയുമ്പോൾ ഒരു സന്യാസ ജീവിതം മാതിരി നയിക്കുന്ന ലെവലിലാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്, കാട്ടിലേക്ക് വന്നിട്ടുള്ളത്. കാരണം അവര് അങ്ങനത്തെ വസ്ത്രങ്ങളാണല്ലോ, എല്ലാ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ഒരു കാഷായ വസ്ത്രം വരെ ധരിച്ചിട്ടാണല്ലോ അവര് കാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കാൻ പോകുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും ഈ അമ്പും വില്ലും കയ്യിൽ നിന്ന് താഴെ വെക്കാത്തത്? എപ്പോഴും അത് എന്തിനാണ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കുകയാണ് സീതാദേവി. അപ്പോ ശ്രീരാമചന്ദ്രൻ പറയും, അതെ, ഞാനൊരു ക്ഷത്രിയനല്ലേ, അത് നമ്മൾ കാട്ടിലാണെന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ രാക്ഷസന്മാരുണ്ടാവും, അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്റെ സ്വധർമ്മം എന്ന് പറയും, ഞാൻ കാട്ടിലാണെന്നുണ്ടെങ്കിലും എനിക്കൊരു സ്വധർമ്മം ഉണ്ടല്ലോ, ആ ക്ഷത്രിയനാണെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ അമ്പും വില്ലും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് പറയും സീതാദേവിയോട് പറയും. അപ്പോ സീതാദേവി പറയും, ഓക്കെ, ഇതിന് ഞാനൊരു കഥ പറയാം അങ്ങയോട് എന്ന് പറയും. അപ്പൊ ശരി, പറയൂ എന്ന് പറയും. അപ്പൊ സീതാദേവി പറയാണ്, പണ്ട് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ അത്രയും എന്താ പറയാ, പൂർണ്ണമായിട്ടും ഭഗവാൻ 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 എന്ന് മാത്രം ശുദ്ധഭക്തനായിട്ടുള്ള ഒരാള്. അപ്പൊ ആ അദ്ദേഹത്തിന്റെ കീർത്തി 3 ലോകങ്ങളിലും പരന്നു, അയാളുടെ ആ എന്താണ് പറയാ, അയാളുടെ ഗുണങ്ങൾ കാരണം കൊണ്ട്. അപ്പൊ ഇന്ദ്രദേവന് കുറച്ചൊരു ഇത് വരാൻ തുടങ്ങും. അവർ അത് എങ്ങനെ ഇയാളെ ഒന്ന് ഇതാക്കണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ദ്രദേവൻ വരികയാണ്. ഇന്ദ്രദേവൻ അല്ലെങ്കിലും അറിയാലോ നമ്മൾക്ക്, ഭഗവാനെ മഴ പെയ്യിപ്പിച്ച് ഇതാക്കിയതല്ലേ. അപ്പൊ അത് കാരണം കൂടെ അപ്പൊ ഇന്ദ്രൻ വരികയാണ്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഈ ബ്രാഹ്മണന്റെ അടുത്ത് വന്നിട്ട്, അപ്പൊ അന്നത്തെ കാലത്തൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും ഒക്കെ കുറച്ച് ദിവസം വിട്ടിട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാതിരിയല്ലോ, നടന്നിട്ടല്ലോ അധികം ആൾക്കാർ യാത്രയൊക്കെ ഉണ്ടാവുക. അപ്പോ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് വില പിടിച്ചുള്ള സാധനങ്ങളൊക്കെ ഏതെങ്കിലും ബ്രാഹ്മണരുടെ അടുത്താണ് കൊടുക്കുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ബ്രാഹ്മണരുടെ അടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ബ്രാഹ്മണരെ ആരും ഉപദ്രവിക്കില്ല, പൊതുവെ കള്ളന്മാരൊന്നും വരില്ല ബ്രാഹ്മണരുടെ വീട്ടിലേക്ക് അന്നത്തെ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ, അവർക്ക് ഒന്നാമത് വന്നു കഴിഞ്ഞിട്ട് അവർ പണം സംഭരിച്ചു വെക്കുന്ന ആൾക്കാരല്ല, അവർ അത്രയും ലളിത ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇൻ കേസ് അങ്ങനെ ഒരു വില പിടിച്ച സാധനം അവർ അവിടെ ഉണ്ടെങ്കിലും അത് എടുക്കാൻ മറ്റുള്ളവർക്ക് പേടിയാണ്. കാരണം അവർക്ക് ശപിക്കാനുള്ള ശക്തിയുണ്ട്. അവർ ശപിച്ചു കഴിഞ്ഞാൽ അത് അതേപോലെ ഫലിക്കുന്ന ആയിരുന്നു അതുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും സുരക്ഷിതത്വം ഒരു ബ്രാഹ്മണന്റെ അടുത്ത് സൂക്ഷിക്കാൻ കൊടുക്കുന്നതാണ്. ആ ബ്രാഹ്മണൻ അത്രയും സത്യസന്ധനായതുകൊണ്ട് സുരക്ഷിതമായിട്ട് ആ സാധനം നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അവരടുത്ത് ഉപയോഗിക്കില്ല എന്നുള്ള ആ ഒരു ഇതാണ്. ഈ 3 കാര്യങ്ങൾ കൊണ്ടാണ് ബ്രാഹ്മണരുടെ അടുത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇന്ദ്രദേവൻ വന്നിട്ട് എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ, തന്റെ വാള്, ആ ഉറയിലിട്ട വാള് കൊണ്ടുവന്നിട്ട് ബ്രാഹ്മണന്റെ അടുത്ത് കൊടുത്തിട്ട് പറയും, എനിക്ക് ഇങ്ങനെ ഒരാഴ്ച ഇങ്ങനെ ഞാനൊരു തീർത്ഥയാത്ര പോവുകയാണ്, എനിക്ക് ഈ വാള് ഇതിന്റെ ആവശ്യമില്ല, അത് കാരണം കൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ഇത് ഒരാഴ്ച എനിക്ക് വേണ്ടി സൂക്ഷിക്കണം എന്ന് പറയും. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ബ്രാഹ്മണൻ പറയും, ഓക്കെ, വിഷമിക്കേണ്ട, നിങ്ങൾ പോയിക്കോളൂ, അത് സുരക്ഷിതമായിരിക്കും ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് എടുത്ത് വെക്കും. അപ്പൊ അതിന്റെ ആണെന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണപ്രഭയാണ്, ഇന്ദ്രന്റെ വാളില് ആ സ്വർണ്ണപ്രഭയിലാണ് ഉള്ളത് അതിന്റെ ആ ഇതെന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രാഹ്മണന് അത് കാണുമ്പോൾ ഒരു ആകർഷണം വരികയാണ്. അതൊന്ന് എടുത്തു നോക്കും പതുക്കെ. എടുത്ത് നോക്കിയിട്ട്, ഓ എന്താ ഭംഗി എന്നിങ്ങനെ ഉള്ളിൽ തോന്നും. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ആകുമ്പോഴേക്കും അതിന്റെ മേലെ ഒരു ഇതുണ്ടാവുമല്ലോ, അത് പതുക്കെ ഒന്ന് ഊരി നോക്കുമ്പോൾ ആ വാളണെങ്കിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങാണ്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കയ്യിലെടുക്കണം തോന്നും, പതുക്കെ ഒന്ന് കയ്യിലെടുക്കും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ആകുമ്പോഴേക്കും എന്താണ്, ഒന്ന് വെറുതെ ഒന്ന് വീശി നോക്കണം തോന്നും. ഒരാഴ്ച കഴിഞ്ഞ് ഇന്ദ്രദേവൻ വരുമ്പോഴേക്കും എന്തായി അവസ്ഥ, അതിനോട് അത്രയും അറ്റാച്ച്മെന്റ് ആയി ആ ബ്രാഹ്മണന്. ആ ബ്രാഹ്മണ ഗുണം അല്ലാതെ വേറൊരാളുടെ വസ്തു തൊടും കൂടിയില്ല. അപ്പൊ ആ ആകർഷണം, അപ്പൊ നമ്മൾ എന്തിനോടാണോ സംസർഗം എത്ര എന്താണ് നമ്മള് ഗുണങ്ങൾ നമ്മൾ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാലും ഇത്തരം ഒരു സമ്പർക്കം വരുമ്പോ ആ ഗുണങ്ങൾ അതിനോടൊരു ചായ്വ് നമ്മൾക്ക് വരികയാണ് എന്നുള്ളതാണ് പറയുന്നത്. അത് ഒരു ആന കുളിച്ചിട്ട് വരുന്ന പോലെ നമ്മൾ പറയൂലേ, ഒരു മതയാന ഒരു കുളത്തിൽ വന്ന് കുളിച്ച് നന്നായിട്ട് കുളിക്കും, തേച്ച് കുളിച്ച് 2-4 മണിക്കൂറൊക്കെ നിന്ന് കുളിച്ച് പുറത്തേക്ക് മേല് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക,
കരയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണാരിടും. ആ മണ്ണുകൾ മുഴുവൻ എടുത്തിട്ട് മേലേക്ക് ഇടും. അതുമാതിരിയാണ് ആ ഒരു സ്വഭാവം. ഏതിനോടാണോ നമ്മൾക്ക് ആ സമ്പർക്കം വരുന്നത്, ആ ഗുണം നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം എത്ര നല്ല ഗുണങ്ങൾ നമ്മൾ ആർജിച്ചു കഴിഞ്ഞാലും അതിനെ തേച്ച് മിനുക്കി കൊണ്ട് നടക്കണം എന്നുള്ളതാണ്. മറ്റുള്ള എന്താണ് സംസർഗം ഇല്ലാണ്ട് നോക്കണം. അതാണ് സംസർഗം എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. ഇതാണ് നമ്മളുടെ സംസർഗം കൊണ്ട് വരുന്ന ഗുണങ്ങൾ കേട്ടോ. അതാണ് അസുര ഗുണമായാലും. അപ്പൊ അസുര ഗുണ സ്വാഭാവികമായിട്ടുള്ള ആൾക്കാരുടെ സംസർഗമാണ് നമ്മൾ കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ അത്തരം സ്വഭാവം നമ്മൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ആരുമായിട്ടാണ് നമ്മൾ അസോസിയേഷൻ വെക്കുന്നത്, ആ ഗുണങ്ങളാണ് നമ്മളിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് ഈ സ്റ്റോറി കാണിക്കുന്നത്. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു സ്റ്റോറി എന്നാണെങ്കിൽ നമ്മൾ സ്വയം നമ്മൾ പറഞ്ഞ സത്വഗുണത്തിലുള്ള ആൾക്കാരെ എന്ന് പറയുന്നത്. അപ്പൊ ആ ഗുണത്തിൽ അത് എങ്ങനെയാണ് അത് ഉള്ളത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സ്റ്റോറി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതുപോലെ തന്നെ ഒരു ഹണ്ടറാണ്, ഒരു വേട്ടക്കാരനാണ്. അയാള് കാട്ടിലേക്ക് ഇതിങ്ങനെ ഹണ്ട് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നായാടാനായിട്ട് പോവാണ്. പോയി ഉള്ളിലെത്തി കഴിയുമ്പോഴാണ് അയാൾക്ക് തോന്നും പിന്നില് ഒരു പുലി പിന്നാലെ വരുന്നുണ്ട്. അവർക്ക് ആ ഒരു സെൻസ് ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ആൾക്കാർക്ക് പൊതുവെ വന്നു കഴിഞ്ഞിട്ട് മൃഗങ്ങൾ അവിടെ ഉള്ളത്. ആ ഒരു പുലി പിന്നാലെ പറഞ്ഞ മാതിരി ഒരു ഡൗട്ട് വരികയാണ് അയാൾക്ക്. തിരിഞ്ഞു നോക്കിയാൽ ഉണ്ട്, ഒരു പുലി ഉണ്ട്, ഏകദേശം അടുത്തെത്താറായാണ്. ഓടും, ഓടി ഓടി പക്ഷെ അയാൾ വീണ് കഴിഞ്ഞിട്ട് അയാളുടെ കയ്യിലുള്ള ആയുധങ്ങളും ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് താഴെ വീണു പോകും. അപ്പൊ വേറെ ഒരു രക്ഷയില്ല. ഇപ്പൊ പുലിയോട് നമ്മൾക്ക് മല്ലിടാന്ന് പറഞ്ഞത്ര എളുപ്പമല്ലല്ലോ. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അടുത്തന്നെ ഒരു മരം ഉണ്ട്. അപ്പൊ മരത്തിന്റെ മേലെ എന്തെങ്കിലും പുലി കയറില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ വേഗം ആ മരത്തിന്റെ മേലെ കയറുകയാണ്. ഒരു ബ്രാഞ്ച് പിടിക്കും, തറച്ചോണ്ടാണ് ഇരിക്കുന്നത്. എങ്ങനെയോ ജീവൻ രക്ഷപ്പെട്ടുവല്ലോ എന്നുള്ളത്. പക്ഷെ എന്താണ് പറ്റിയത്? എന്നിട്ട് മേലേക്ക് നോക്കി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അവിടെ ഒരു കരടി, അതായത് ഈ പോളാർ ബെയർമാരത്തെ അങ്ങനത്തെ കരടികൾ വന്നു കഴിഞ്ഞിട്ട് മരത്തിന്റെ മേലെ കയറാൻ പറ്റൂത്രേ. ആ കരടി വന്നു കഴിഞ്ഞിട്ട് ആ മേലത്തെ ബ്രാഞ്ചുമ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ്, മേലെ നോക്കി കഴിഞ്ഞാൽ കരടിയാണ്, താഴെ നോക്കി കഴിഞ്ഞാൽ എന്താണ്, പുലിയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഇയാൾക്ക്. അപ്പൊ ഈ കരടിയെ താഴെ വന്ന പുലി എന്താ ചെയ്യുന്നു, നല്ല സ്മാർട്ടായിട്ട് ആലോചിച്ചിട്ട് ഒരു ഐഡിയ എടുത്തു കഴിഞ്ഞിട്ട് പറയും, കരടിയെ വിളിക്കും. ഉടങ്ങനെ കരടിയെ വിളിച്ച് എന്നീ ശബ്ദം ഉണ്ടാക്കി വിളിച്ച് കരടിയെ ഉണർത്തും. എന്നിട്ട് പറയും നമ്മൾ രണ്ടുപേരും വന്യജീവികളല്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് ഒരു കാര്യം ചെയ്യൂ, അയാളെ ഒന്ന് താഴത്തേക്ക് ഇങ്ങോട്ട് തട്ടിയിടും. ആ തട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ കൊന്നോളാം, എന്റെ നഖങ്ങൾ വെച്ച് ഉപയോഗിച്ച് ഞാൻ അയാളെ കൊന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് പാതി പാതി എടുക്കാം എന്ന് പറയും. ഏരെയാണല്ലോ എന്ന് പറയും. അപ്പോ ആ കരടി പറയും ശരിയാണ് പറയുന്നതൊക്കെ, പക്ഷേ അയാൾ അഭയം തേടിയിട്ടാണ് ഈ വൃക്ഷത്തിൽ കയറിയിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് എന്റെ വീടാണ് ഈ വൃക്ഷം എന്ന് പറയുന്നത്. അപ്പൊ എന്റെ വീട്ടിലേക്ക് അഭയം തേടി വന്ന ഒരാളെ ഞാൻ ഉപദ്രവിക്കില്ല, അത് കാരണം കൊണ്ട് ഞാൻ അത് ചെയ്യില്ല എന്ന് പറയും കരടി. ഓക്കെ. അപ്പൊ പുലി എന്ത് ചെയ്യും? രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോ ഇയാളെ പിടിക്കും, ഈ ഹണ്ടറെ പിടിക്കും. എന്നിട്ട് അയാളോട് പറയും, ഓക്കെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആ കരടി അങ്ങോട്ട് താഴെ തട്ടിയിടും. അപ്പൊ എനിക്ക് വിശപ്പ് മാറിയാൽ മതി, എനിക്ക് കരടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്റെ വിശപ്പ് മാറി കഴിഞ്ഞാൽ ഞാൻ പോകും, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് സമാധാനമായിട്ട് തിരിച്ചു പോകാന്ന്. അയാൾ കേട്ട പതി കേൾക്കാത്ത പതി എന്താ ചെയ്യുന്നത്, കരടിയെ തട്ടിയിടാൻ നോക്കുകയാണ്. അത് ഉറങ്ങാണ്. ആ പകുതി ഉറക്കത്തിലാണ് കരടി. അതിനെ തട്ടിയിടുമ്പോ ആ പകുതി ഉറക്കത്തിൽ താഴത്തേക്ക് പകുതി വീഴുമ്പോഴേക്കും ആ ഉറക്കം ഉണർന്നു കഴിഞ്ഞിട്ട് താഴെയുള്ള ബ്രാഞ്ചുമ പിടിച്ച്, കരടിയാണല്ലോ മേലേക്ക് കയറിപ്പോയി അതേ പൊസിഷനിൽ പോയി ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങും വീണ്ടും. അപ്പോ ഈ പുലി വീണ്ടും എന്ത് പറയും, ഈ കരടിയോട് എന്ത് പറയുന്നു, പറഞ്ഞു കണ്ടു, നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അയാളെ രക്ഷിക്കാൻ നോക്കി, ചിലപ്പോ അയാൾ എന്താ ചെയ്ത്, നിന്നെ തട്ടിയിടാനല്ലേ നോക്കിയത്, വേഗം തന്നെ അയാളെ താഴെ തട്ടിയിടും, നമ്മൾക്ക് അയാളെ അവസാനിപ്പിക്കാം എന്ന് പറയും. അപ്പോ ആ കരടി പറയും എന്താണെന്നുണ്ടെങ്കിൽ, ശരിയാണ്, അയാൾ അയാളുടെ സ്വഭാവമാണ് കാണിച്ചത്, പക്ഷെ എന്റെ ഇത് എന്താണെന്നുണ്ടെങ്കിൽ എന്നെ അഭയം തേടി വന്ന ഒരാളെ ഞാൻ കൊല്ലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ സ്വഭാവം ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് എന്തിനാ മാറ്റണത് എന്നുള്ളത്. ആ ഒരു ദൃഢനിശ്ചയമാണ് നമ്മൾക്ക് വേണ്ടത്. യഥാർത്ഥത്തിൽ എന്തെന്ന് ഒരു ദൈവിക ഗുണങ്ങൾ ആർജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ഇതില് നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കണം. പക്ഷെ പലപ്പോഴും ഇങ്ങനത്തെ ഒരു സംഭവം, അയാള് നമ്മളെ തട്ടിയിടാനെങ്കിൽ നോക്കി എന്നാ പിന്നെ ഞാൻ അയാളെ തട്ടിയിടാന്നുള്ള ഒരു മനോഭാവമാണ് നമുക്ക് അധികവും വരിക അല്ലെ. ആ തരത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ്, അതാണ് ദൈവിക ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഏറ്റവും ആദ്യത്തെ പറയുന്നതാണ് നിർഭയത. നിർഭയത എന്ന് പറയുന്നത് അധികവും പല ഇതിലുണ്ട് അല്ലെ, 4 വർണ്ണാശ്രമങ്ങൾ നമ്മൾ പറയും. എന്താണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളതാണ് ആശ്രമങ്ങൾ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിർഭയത എന്ന് പറയുന്നത് അധികം സന്യാസ ഇതിലാണ് പറയുക. എല്ലാവർക്കും അല്ലാതെ ഉണ്ടെങ്കിലും ചില പർട്ടിക്കുലർ ആയിട്ടുള്ളത്. അപ്പൊ നിർഭയത എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അവര് കാട്ടിൽ പോയിട്ട്, പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു, കാട്ടിൽ പോയിട്ടാണ് നമ്മൾ തപസ് ചെയ്യുക അല്ലെ. അപ്പൊ നിർഭയത എന്ന് പറയുന്നത് ഉണ്ട് എന്താ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ഭഗവാനുള്ള ഒരു വിശ്വാസമാണ് അവിടെ.
അപ്പൊ അതിനെ പേടിക്കുന്നില്ല. അതായത് എത്ര മറ്റുള്ളവർ ഒബ്ജക്റ്റ് ചെയ്താലും, ഇപ്പൊ ഇതാണ് പറയുന്നത്, ബാക്കിയുള്ളവർ എന്ത് തെറ്റുകൾ നമ്മളോട് ചെയ്തു കഴിഞ്ഞാലും അതിനു മേലെ നമ്മുടെ ആ നല്ല ഗുണങ്ങൾ നമ്മൾക്ക് നിലനിർത്താനുള്ള ആ ഒരു കഴിവ്, അതാണ് നിർഭയത എന്ന് പറയുന്നത്. അല്ലാതെ വന്നിട്ട് ഒരു പാമ്പ് എന്റെ മുമ്പിൽ ഓടി വരികയാണ്, അപ്പൊ എന്താണ് ദൈവിക ഗുണങ്ങൾ പറഞ്ഞിരുന്നത് നിർഭയതയാണ്, അപ്പൊ ഞാൻ ഓടുന്നില്ല, ആ പാമ്പ് എന്താ ചെയ്യാൻ നോക്കാം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത് ഫോളിഷാണ്. അത് നമ്മൾ ഓടുതന്നെ വേണം അല്ലെ? പാമ്പ് അടുത്തെത്തി കഴിഞ്ഞാല് അത് കടിക്കും, നമ്മൾക്കറിയാം. അതല്ല നിർഭയത. നിർഭയത എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നല്ല ഗുണങ്ങളിൽ നമ്മൾക്ക് സ്റ്റിക്ക് ചെയ്യാനുള്ള ധൈര്യം, എന്ത് പ്രതിബന്ധങ്ങൾ വന്നു കഴിഞ്ഞാലും ഞാൻ എന്റെ ഭക്തി സേവനങ്ങൾ തുടർന്നു കൊണ്ടുപോകും എന്നുള്ള ആ ആത്മവിശ്വാസം, അതാണ് ഇവിടെ നിർഭയത എന്ന് പറയുന്നത്. അസ്തിത്വത്തിന്റെ ശുദ്ധി, അതാണ് അത്. അതുപോലെ തന്നെ അത് നമ്മൾ എപ്പോഴും ഒരു സത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിലനിൽക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ഈ അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത്. അല്ലെ? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞു അല്ലെ? എന്താണ് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് നമ്മളെ സംബന്ധിച്ച് പറയുന്നത്? കലിയുഗത്തിൽ നമ്മൾ ഇവിടെ പറയുന്നത് ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം. നമ്മൾ എന്ത് ചെയ്യണം? പത്രം, പുഷ്പം, ഫലന്തോയം എന്തെങ്കിലും ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ആ പ്രസാദം നമ്മൾ കഴിക്കണം അല്ലെ? അതുപോലെ പിന്നെ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ കലിയുഗത്തിലുള്ള എല്ലാ ആൾക്കാരും രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഒക്കെ ഉള്ള ആൾക്കാരാണ്. അതാണ് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത്. അതായത് അതും ഒരു ദിവസം നമ്മൾ ചെയ്തു, അടുത്ത ദിവസം നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെയല്ല. നമ്മൾ ഒരു റൗണ്ടാണ് നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു റൗണ്ട് നമ്മൾ മുടക്കാണ്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. 10 റൗണ്ട് ജപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആ ഒരു റൗണ്ട്, മിനിമം ഒരു റൗണ്ട് നമ്മൾ ജപിക്കുന്നത് റെഗുലർ ആയിട്ട് തടസ്സമില്ലാണ്ട് നമ്മൾ ചെയ്യുക. അകൈത്തുകീയ പ്രതിഹത എന്നുള്ളതാണ്. അതാണ് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത്. പിന്നെ ദാനം. ദാനം എന്ന് പറയുന്നത് എന്താണ്? ഇത് ഗൃഹസ്ഥർക്കാണ് സാധാരണ ദാനം നമ്മൾ പറയുക. കാരണം ഇപ്പോ പിന്നെ ഈ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠയിൽ പിന്നെ ഒരു ഇതും കൂടിയും വരും കേട്ടോ. കാരണം ഈ നമ്മള് ഇപ്പൊ കലിയുഗത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്കത് പ്രസക്തല്ല. എന്നാലും ഒരു സന്യാസം, അതായത് നമ്മളൊരു ഗൃഹസ്ഥനാണെന്ന് വിചാരിക്കും. ഗൃഹസ്ഥനാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഭാര്യ ഉണ്ടാവാം, കുട്ടികൾ ഉണ്ടാവാം അല്ലെ? ഒരു ലൗകിക ജീവിതമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു സന്യാസിയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില ചിട്ടകൾ വേണമെന്നാണ്. ചൈതന്യ മഹാപ്രഭുവിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു എന്നുള്ളത്. ഈ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വരുന്നതാണ്. അതിലെന്താണെന്നുണ്ടെങ്കിൽ ഇപ്പം അവരൊരു സന്യാസം സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് ഇതെന്താണ്, പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ച ജീവിതമാണ് അല്ലെ? അപ്പോ ഒരു സ്ത്രീയെയും ധനത്തെയും അകറ്റി നിർത്തണം എന്നുള്ളതാണ് അവരുടെ റൂള് എന്ന് പറയുന്നത്. അപ്പൊ സന്യാസത്തില് അപ്പൊ അവര് സ്വന്തം അമ്മയാണെന്നുണ്ടെങ്കിലും ഭാര്യയാണെങ്കിലും ഒരു അത്രയും ദൂരം, ഒരു ഇത്ര ദൂരത്ത് നിന്നിട്ടാണ് അവർ സ്ത്രീകളോട് സംസാരിക്കാൻ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൊ ഇതില് ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതില്. അപ്പൊ ആ ഹരിദാസ് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല ഒരു ഗായകനൊക്കെ അസലായിട്ട് നല്ലൊരു യുവാവാണ്, അധികം പ്രായമില്ല ഹരിദാസിന്. അപ്പൊ ഹരിദാസിനെ ഭയങ്കര ഇഷ്ടമാണ് ചൈതന്യ മഹാപ്രഭുവിന്. അത്രയും നന്നായിട്ടാണ് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, അത്രയും ചിട്ടയിലാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, അതുകൊണ്ടൊക്കെ. അപ്പൊ പക്ഷെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു തവണ അവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു സ്ത്രീ, സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ അതിൽ കൂടെ കടന്നു പോകുമ്പോ ഇവർക്ക് പ്രായം അധികമല്ലല്ലോ, അപ്പൊ ഒരു ആകർഷണം തോന്നുകയാണ് ഹരിദാസിന്. അപ്പൊ എന്നിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോ എന്ത് ഭംഗിയാണ് ആ സ്ത്രീക്ക് എന്നുള്ള ഒരു ഭാവം മുഖത്ത് വരികയാണ്. എന്തായാലും ആ ഒരു എന്താ പറയാ, ഒരു സ്ത്രീയോടുള്ള ആ ഒരു ഇതെന്ന് പറയുമല്ലോ, അത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടൊരു ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നിട്ടുമില്ല. ബട്ട് എന്ത് ഭംഗിയാണ് എന്നുള്ള ആ ഒരു ഇതാണ്. അതിലെ ചൈതന്യ മഹാപ്രഭുവിന് ഒരുപാട് കോപം വരികയാണ്. എന്നിട്ട് പുറത്താക്കും അവരെ ഇതിന്ന്. അത് കഴിഞ്ഞ അവസാനം ബാക്കിയുള്ളവരൊക്കെ റിക്വസ്റ്റ് ചെയ്യും, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ അറിയാതൊരു ഒന്ന് നോക്കി എന്നുള്ള ആ ഒരു തെറ്റ് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എന്നിട്ട് പോലും ഇത്രയ്ക്കും വലിയ കഠിന ശിക്ഷ ആവശ്യമുണ്ടോ, അവരെ തിരിച്ചു വിളിക്കാം എന്ന് പറയും. അതോ ഹരിദാസ് ആണെന്നുണ്ടെങ്കിലോ മഹാപ്രഭു ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വേർപാട് സഹിക്കാൻ പറ്റാണ്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴും എന്താണ് ചൈതന്യ മഹാപ്രഭു പറയണത് എന്താണെന്നുണ്ടെങ്കിൽ അവർ ഉചിതമായ ശിക്ഷ തന്നെയാണ് ലഭിച്ചത്. ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ? നമ്മളുടെ ജീവൻ നമ്മൾക്ക് അവസാനിപ്പിക്കാനുള്ള അധികാരം നമുക്ക് തരുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും എന്താണ് ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്? ഉചിതമായ ശിക്ഷയാണ് ലഭിച്ചത്, ഇനി അവനൊരു നല്ല ജീവിതം നന്നായിട്ട് തുടങ്ങാൻ സാധിക്കട്ടെ
ഭൗതിക ആഗ്രഹങ്ങളില്ലാണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആണ് സന്യാസത്തിന്റെ ഒരു ഇത് എന്ന് പറയുന്നത്. എന്നാൽ എന്നാൽ അതേ സമയം തന്നെ ഇതില് ഒരു ഗൃഹസ്ഥൻ വരുന്നുണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ. ആ സമയത്താണ് അവരെ ഭാര്യ പ്രഗ്നന്റ് ആവുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ട് ആ കുട്ടിക്ക് പേര് പോലും വെച്ചു കൊടുക്കുന്നത് ചൈതന്യ മഹാപ്രഭു ആയിരുന്നു. അപ്പൊ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് അത്തരം ആഗ്രഹങ്ങൾ ഉണ്ടാവാം. അപ്പൊ എന്താണ് ഇത് പറയുന്നുണ്ടെങ്കിൽ ഏത് ആശ്രമമാണോ നമ്മൾ പാലിക്കുന്നത് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ കൃത്യമായി പാലിക്കണം. അഥവാ നമ്മൾക്ക് സന്യാസം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ സന്യാസ ജീവിതം ഉപേക്ഷിച്ച് ഒരു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് നമ്മൾ പോകണം എന്നുള്ളതാണ് അതിന്റെ ഇതെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾക്ക് എന്താണോ നമ്മളുടെ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്യുക. പക്ഷെ പൂർണ്ണ സമർപ്പണത്തോട് കൂടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരു സന്യാസം എന്താണ് ഗൃഹസ്ഥാശ്രമത്തിനേക്കാളും മേലെയാണെന്ന് പറയുന്നില്ല ഒരിക്കലും. ഏത് ആശ്രമത്തിലാണോ നമ്മൾ ഇരിക്കുന്നത് ആ ആശ്രമത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കണം എന്നുള്ളതാണ്. അപ്പൊ ദാനം എന്ന് പറയുന്നത് അപ്പൊ ഇനി എന്താണ് ഈ സന്യാസിമാര് അവരെന്ന് പറയുന്നത് എല്ലാവരും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. അവർ എല്ലാം എന്താണ് ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ജീവിതം ഒഴിഞ്ഞു വെച്ചേക്കാണ്. അപ്പൊ അവര് സ്വന്തമായ ഒരു താല്പര്യം ഇല്ലാണ്ട് എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവരൊരു ആശ്രമ ജീവിതം നയിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ദാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കലിയുഗത്തിലാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇതുമാതിരി നമ്മൾക്ക് ഈ ഭഗവത്ഗീത ഭാഗവതം പഠിപ്പിക്കുന്ന അങ്ങനത്തെ അമ്പലങ്ങള് അങ്ങനത്തെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഡൊണേഷൻ നമുക്ക് പറ്റണമാതിരി നമുക്ക് കൊടുക്കാം അല്ലെ. കാരണം അവര് എത്രയോ ആൾക്കാരെയാണ് ഈ ഭൗതികതയിൽ നിന്ന് മുക്തരാക്കിയിട്ട് കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു ഇതായിട്ട് നമുക്ക് കൊടുക്കാം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇതിൽ ദാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പുസ്തക പ്രചാരണങ്ങള് ഭഗവാന്റെ ഇതായിട്ടുള്ള ഭഗവത്ഗീതയോ ഭാഗവതോ അങ്ങനത്തെ പുസ്തക പ്രചാരണങ്ങൾ നമ്മൾ നടത്താം. അതൊക്കെയാണ് ദാനം എന്നുള്ളത് വരുന്നത്. ഇനി ആത്മനിയന്ത്രണം എന്ന് പറയുന്നതാണ് ഇതാണ് ഈ ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞ നമ്മുടെ നേരത്തെ സ്റ്റോറി നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലെ. ആത്മനിയന്ത്രണത്തില് കാരണം നമ്മൾക്ക് നിയന്ത്രണം വരണം. മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിന്റെ പിന്നാലെ പോവുകയല്ല ശരിക്കും വേണ്ടത്. എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ള ആ ഒരു വിവേചന ബുദ്ധി നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അതാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് എനിക്ക് ഒരു ടെംപ്റ്റേഷൻ വരികയാണ്. ഇപ്പൊ അവിടെ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഭഗവത്ഗീത ക്ലാസ്സിന് ഇരിക്കുകയാണ്, ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ മക്കൾ വന്നു കഴിഞ്ഞിട്ട് അപ്പുറത്തിരുന്ന് ഇരുന്ന് TV ഉറക്ക വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു മൂവി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടെപ്പോഴോ കണ്ട മൂവിയാണ്, നമ്മൾക്ക് ഇഷ്ടമായിരുന്നതാണ്. അതൊന്ന് വീണ്ടും കാണാനിരിക്കുന്നു. അയ്യോ അതൊന്ന് കണ്ടാലെന്താ നമ്മൾക്ക് തോന്നുകയാണ്. ഇതിപ്പോ ഈ റെക്കോർഡിങ് കേട്ടാൽ പോരെ നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നമ്മളിപ്പോ നടത്തുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വിടുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇതാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കലിയുഗത്തിൽ നമ്മൾ എന്ത് യജ്ഞം ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കിട്ടാണ്. അത് നമ്മൾക്കൊരു പ്രിസ്ക്രിപ്ഷനാണ് ഭഗവാൻ തന്നിട്ടുള്ളത്, മരുന്നാണ് തന്നിട്ടുള്ളത്. ആ മരുന്ന് റെഗുലർ ആയിട്ട് നമ്മൾ കഴിച്ചില്ലെങ്കിൽ നമ്മുടെ അസുഖം മാറും ഇല്ല അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാനെ അർപ്പിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾക്ക് അറിയാതെ തന്നെ നമ്മളിലുള്ള ഈ അസുര ഗുണങ്ങളെല്ലാം ഇല്ലാണ്ടായിട്ട് നമ്മൾക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോട് കൂടിയിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ജ്ഞാനം നമ്മൾക്ക് ലഭിക്കും. വേദപഠനം എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് പഠനം എന്ന് പറയുന്നത് ഈ ഭഗവത്ഗീത ഭാഗവതൊക്കെ ആണല്ലോ. പണ്ടത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ വേദപഠനം എന്നുള്ളത് മസ്റ്റായിരുന്നു. വേദം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. നമ്മൾ ഇന്നലെ വേദാന്തത്തിന്റെ അർത്ഥം പറഞ്ഞു അല്ലെ. അറിവിന്റെ അവസാനം, അതാണ് വേദാന്തം എന്ന് പറയുന്നത്. അപ്പൊ വേദ പഠനം എന്ന് പറയുന്നത് അപ്പോ ഈ ഭഗവാൻ നമ്മൾക്ക് ഓരോ തവണയും അവതാരത്തിലൂടെ നമ്മൾക്ക് കാണിച്ചു തന്നിരുന്നു. കാരണം ഇപ്പൊ ശ്രീരാമദേവനാണെന്നുണ്ടെങ്കിൽ എന്താണ്, അവരൊരു ഗുരുന്റെ അടുത്ത് പോയി പഠിച്ചിരുന്നു അല്ലെ. അപ്പൊ കൃഷ്ണനാണെങ്കിലോ സാന്ദീപനി മുനിയുടെ അടുത്ത് പോയിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോ അവിടെ വന്നിട്ട് അപ്പോഴത്തെ എന്താണ് അതിന്റെ ഗുണം ഉണ്ടായിരുന്നത്? അപ്പൊ അങ്ങനത്തെ ഒരു വേദ പഠന സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ അന്ന് ഗുരുകുല പഠനമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ഗുരുകുലത്തിലേക്ക് ഇവര് പോകുമ്പോ എന്താ നടക്കുക? അവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടാവും. അവിടെ ദരിദ്രരായിട്ടുള്ള ബ്രാഹ്മണരുണ്ടാവും, അത്രയും റിച്ച് ആയിട്ടുള്ള ക്ഷത്രിയന്മാരുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് പഠിക്കുന്നത്. ആ ഗുണം ഉണ്ടാവണം. പക്ഷെ ക്ഷത്രിയരും ബ്രാഹ്മണരുമാണ് കേട്ടോ അന്നത്തെ മെയിൻ ആയിട്ടും ഗുരുകുല പഠനത്തിൽ ഉണ്ടാവുക അന്നത്തെ കാലത്ത്. വൈശ്യർ എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് കാറ്റഗറിയാണ്. ശൂദ്രൻ എന്ന് പറയുമ്പോൾ അവർക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ആ ഒരു ലെവലിലാണ് അവരെ വെച്ചിട്ടുണ്ടാവുക ഇതില്. അപ്പോ ഈ വേദപഠനം അപ്പോ എന്തിനാണ് അങ്ങനത്തെ ഒരു സാഹചര്യം അവർക്ക് കൊടുത്തിരുന്നത്?
അപ്പം ആ കാസ്റ്റ് ആൻഡ് ക്രീഡ് ആ ഒരു വ്യത്യാസം ഇല്ലാണ്ട്, അതായത് ഒരു ഗുരുവിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും സ്റ്റുഡൻസ് ആണ്. അവിടെ ഇപ്പൊ ഒരു രാജാവാണോ ഒരു ദരിദ്ര കുടുംബത്തിലെ ബ്രാഹ്മണനാണോ എന്നുള്ള വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുപോലെ വിറക് കൊണ്ടുവരാൻ എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും പോയിട്ട് വിറക് കൊണ്ടുവരുക തന്നെ വേണം. അവിടെ ആർക്കും ഒരു സോഫ്റ്റ് കോർണർ ഒന്നുമില്ല ഗുരുവിന്റെ അടുത്ത്. എല്ലാവരും ചിട്ടയോട് കൂടിയിട്ടാണ്. അവർക്ക് പാർഷ്യാലിറ്റി ഇല്ല. ഒരു ഗുരുവിന്റെ ഏറ്റവും വലിയ ഗുണമാണ് അത്. അവർ ഒരു പണമുള്ള ആളെയും പണമില്ലാത്ത ആളെയും ഒരേപോലെ കാണാനാണ്. വിവേചന ബുദ്ധി ഓട് കൂടിയിട്ട്, അതായത് ആ ഒരു വ്യത്യാസം ഇല്ലാണ്ട്, ഡിസ്ക്രിമിനേഷൻ ഇല്ലാണ്ട് കാണാനായിട്ട് അവർക്ക് അന്നത്തെ ഗുരുക്കന്മാർക്ക് സാധിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് അവരെ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ഗുല പഠനം കഴിയുമ്പോൾ തന്നെ യഥാർത്ഥത്തില് ആ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് വിദ്യ അഭ്യസിച്ച ഒരാൾക്ക് താഴ്ന്ന ആള് മേലെയുള്ള ആള് എന്നുള്ള ഒരു വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും തുല്യമായിട്ട് കാണാനായിട്ട് അവർ പഠിച്ചിട്ടുണ്ടാവും. അപ്പം അതുപോലെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക എന്നുള്ളതാണ് വേദപഠനം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ബ്രഹ്മചര്യത്തിൽ ഇരിക്കണം എന്നുള്ളതാണ്. ആ പഠനം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈ വേദപഠനം കൊണ്ട് എന്ന് പറയുന്നത്, അന്നത്തെ വേദപഠനം എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെ ജീവിക്കണം, ഒരു ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മങ്ങൾ എന്താണ്, ആ ക്ഷത്രിയൻ എങ്ങനെയാണ് മറ്റുള്ളവരെ എന്താണ് അവരുടെ രാജ്യത്തിലുള്ള ആൾക്കാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഇതെല്ലാ പഠനങ്ങളും അതോടുകൂടി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് വേദപഠനം അത്യാവശ്യമാണെന്ന് പറയുന്നത്. എല്ലാവരും ഒരേപോലെ സമഭാവനയോട് കൂടെ കാണാനായിട്ട്, എല്ലാവരും ദൈവത്തിന്റെ മക്കളായിട്ട് കാണാനുള്ള ആ ഒരു വിവരം അവർക്ക് ലഭിക്കുമായിരുന്നു. തപസ്, ലാളിത്യം. തപസ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് മുന്നിൽ ഉറച്ചു നിൽക്കാനുള്ളത്. നമ്മളെ കാട്ടിൽ പോയി തപസ് ചെയ്യുന്നത് അല്ല ഇവിടെ തപസ് എന്ന് പറയുന്നത്. അതിന് നമ്മൾക്ക് ക്ഷമ വേണം. എന്തിനു വേണ്ടിയിട്ട്? ഇപ്പൊ നമ്മൾ ഒരു ദിവസം നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു. അപ്പം ഇന്നത്തോട് കൂടിയിട്ട് ഞാൻ ഒരു ദിവസം ജപിച്ചു, എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, അങ്ങനെ ക്ഷമ നശിക്കാനായിട്ട് പാടില്ല. നമ്മളുടെ ഗുണങ്ങൾക്ക് ഓരോരുത്തരുടെയും കപ്പാസിറ്റി വ്യത്യാസമാണ്. നമ്മൾ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് നമ്മൾ സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ വന്നതിനനുസരിച്ചിട്ട്. ഒരു ക്ലാസ്സിൽ ഒരു ടീച്ചറാണ് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിലും എല്ലാ കുട്ടികളും ഒരേമാതിരി അല്ല അത് ഗ്രാസ്പ് ചെയ്യുന്നത്, അല്ലെ? അതെന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെയും ആ ബുദ്ധി നിലവാരം എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും, അല്ലെ? അതുപോലെ തന്നെയാണ്. അപ്പൊ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് തോന്നും ഭക്തി സേവനത്തിൽ തന്നെ വരുമ്പോ കുറെ ആൾക്കാർ വന്നിട്ട് വളരെ പെട്ടെന്ന് വളരെ വേഗത്തിൽ തന്നെ ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് എല്ലാ ശ്ലോകങ്ങളും പഠിച്ച് ഭഗവത്ഗീത മനസ്സിലാക്കി, ഭാഗവതം മനസ്സിലാക്കി, അവര് അത്രയും ആൾക്കാരുടെ ശിഷ്യന്മാരെ ഉണ്ടാക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടാവും. എന്നാൽ ചില ആൾക്കാരോ ഒരു ശ്ലോകം പഠിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്ന ലെവലിലുണ്ടാവും, അല്ലെ? അപ്പൊ പക്ഷെ എന്താണ് പറയുന്നത്, അത് ഓരോരുത്തർക്കും ഓരോ ലെവലാണ് ഉള്ളത്. ഭഗവാൻ നമ്മളുടെ പ്രയത്നം മാത്രമാണ് നോക്കുന്നത്. നമ്മൾ എത്ര ശ്ലോകം ബൈഹാർട്ട് പഠിച്ചു എന്നുള്ളത് ഭഗവാൻ നോക്കുന്നില്ല. നമ്മൾ ഭഗവാൻ അടുത്തേക്ക് പോകാനായിട്ട് നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട് നമ്മളുടെ കഴിവനുസരിച്ച് എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ലാളിത്യം, അഹിംസ. അപ്പം അത് ഇതൊന്നും ഈ ലോകത്തിലെല്ലാം നമ്മൾക്ക് ഭഗവാനാണ് തന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മനസ്സ് എങ്ങനെയുണ്ടാവുക? നമ്മൾ ലാളിത്യമുള്ളവരായിരിക്കും. എല്ലാം നമ്മൾക്ക് ഒരാൾ തരുന്നതാണ്. നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാം എന്തെന്ന്, നമ്മൾക്ക് അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ല അവിടെ എന്നുള്ളത് അറിയാം, അല്ലെ? അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് വരും? നമുക്ക് ലാളിത്യം വരും. അഹിംസ എന്ന് പറയുന്നത് എന്താണ്? അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ള ജീവികളുടെ പുരോഗമനത്തെ തടസ്സപ്പെടുത്തരുത് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് മറ്റുള്ളവരുടെ പുരോഗതി എന്ന് പറയുന്നത്? അവരുടെ ജീവിതത്തിൽ അവരെങ്ങനെയാണ് മേലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് എന്താണ്? ഒരു ജീവിവർഗത്തിൽ നിന്ന് അടുത്ത ജീവിവർഗത്തിലേക്ക് പോകുന്നതായിരിക്കാം, അതായത് തമോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിൽ പോകുന്നതായിരിക്കാം. അതുകൊണ്ടാണ് മറ്റു ജീവികളെല്ലാം നമ്മൾ കൊല്ലരുത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ ക്ലാസ്സിൽ. ഒരു ജീവിയെ കൊന്നു കഴിയുമ്പോൾ എന്താണ്ടാവുക? അത് മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് അതിനെ ശുദ്ധീകരിക്കാനുള്ള അറിവ് നമ്മൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഓരോ ജീവിയെ കൊല്ലുന്നതും അതിനെ കഴിക്കുന്നതും നമ്മൾക്ക് പാപമാണ്. എല്ലാവർക്കും അതിന്റെ പാപമുണ്ട്. കാരണം അത് അനുഭവിക്കേണ്ട പാപകർമ്മങ്ങൾ കൂടി നമ്മൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഒരു സ്റ്റോറി പറയും. എന്താണെന്നുണ്ടെങ്കിൽ ഒരു രാജാവ് കേട്ടോ, എന്താണ് ആ രാജാവ് വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ബ്രാഹ്മണന്മാരെയൊക്കെ വിളിച്ച് കൂട്ടി അവർക്കെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഒരു ഫീസ്റ്റ് കൊടുക്കുകയാണ്, സദ്യ കൊടുക്കുകയാണ്. അത് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരു യജ്ഞവും ഒരു പൂജയൊക്കെ ചെയ്യും. അതിനുശേഷം എല്ലാ ആൾക്കാരെയും വിളിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് അവിടുത്തെ എല്ലാവർക്കും അന്നദാനം മരുന്ന് കൊടുക്കും. അത് സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ യജ്ഞമൊക്കെ കഴിഞ്ഞ് ഒരു ഓപ്പൺ ഗ്രൗണ്ടിലാണ് ഈ ഫുഡ് പ്രസാദമൊക്കെ ഉണ്ടാക്കി പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ബ്രാഹ്മണന്മാർക്കും. അപ്പോ അങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു പരുന്ത് ഒരു പാമ്പിനെ കൊത്തിയെടുത്തിട്ട് അതിൽ ചോര ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ മേലെ നിന്ന് കേട്ടോ. അപ്പൊ ഒരു പോയിസൺ അതുണ്ടാവൂല്ലോ, പോയിസൺ കളറുള്ളൂ, ഒരു വിഷപ്പാമ്പിനെ കൊന്ന് പിടിച്ച് അതിനിങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ
പറന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ അപ്പൊ ഇവരിങ്ങനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഡ്രോപ്പ് പോയിസൺ വന്നിട്ട് എന്തുണ്ടാവും, ഈ ഫുഡിലേക്ക് വീഴാണ്. അപ്പൊ രാജാവ് തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പൊ രാജാവ് അടുത്തൊരു കരണ്ടി എടുക്കുമ്പോൾ ആ കരണ്ടിയിലേക്കാണ് ഈ പോയിസന്റെ ഇത് വീഴുന്നത്. അതൊരു ബ്രാഹ്മണന് കൊടുക്കും. ഇയാൾക്ക് അറിയില്ലല്ലോ, രാജാവിന് അറിയില്ല, ഈ പോയിസൺ വീഴുന്നത് അറിയുന്നില്ലല്ലോ. ആ ബ്രാഹ്മണന് കൊടുക്കുന്നു, ബ്രാഹ്മണൻ അത് കഴിക്കുന്നു, ബ്രാഹ്മണൻ മരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ അതിന് പനിഷ്മെന്റ് വേണമല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് യമരാജന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ചിത്രഗുപ്തനാണ് അത്രേ ഇതൊക്കെ എഴുതുക, ആരോ എന്താ ചെയ്തത് എന്നുള്ളതൊക്കെ. അതിനുള്ള അതിനനുസരിച്ച് കാറ്റഗറി തിരിക്കുന്നത് പല ഡിപ്പാർട്ട്മെന്റ് ആണെന്നാണ് പറയുന്നത് അവിടെ. അതിന് എഴുതുന്ന ഒരാളുണ്ട്. അപ്പൊ ഇത് ഈ തരം തിരിക്കുന്ന ആരൊക്കെയാണ് പാപമുള്ളത് അങ്ങനെ തിരിക്കുന്ന ആളെന്ന് പറയുന്നത് ചിത്രഗുപ്തനാണ്. അപ്പൊ ചിത്രഗുപ്തന്റെ അടുത്താണ് ഇത് എത്തുന്നത്. അപ്പൊ ചിത്രഗുപ്തൻ നോക്കിക്കഴിഞ്ഞാൽ ആർക്കാണ് ഇതിൽ പനിഷ്മെന്റ് കൊടുക്കേണ്ടത്? ബ്രാഹ്മണൻ മരിച്ചു, കറക്റ്റ്. അപ്പൊ അതിന്റെ പാപന്മാർക്കാണ് വരുന്നത്. നോക്കിക്കഴിഞ്ഞാല് ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ പരുന്താണ്. പരുന്തിന് അറിയില്ല. പരുന്ത് എന്താ ചെയ്യുന്നത്? അതിന് കഴിക്കാനുള്ള ഭക്ഷണമാണ് എടുത്തിട്ട് പോകുന്നത്. അപ്പൊ പരുന്തിന് നമ്മൾ കുറ്റം പറയാൻ പറ്റുമോ അവിടെ? ഇല്ല. അത് കഴിഞ്ഞിട്ട് പാമ്പിന്റെയാണ് പോയിസൺ വരുന്നത്. പക്ഷെ പാമ്പ് ചത്ത പാമ്പാണ്. ചത്ത പാമ്പിന് എന്താ അറിയണത്? അപ്പൊ പാമ്പിന് നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞു. ഇനിയിപ്പോ കൊടുത്തത് രാജാവാണ്. അപ്പൊ ഈ രാജാവ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ രാജാവിന് അറിയണ്ടോ അവിടെ ആ പോയിസൺ വീണിട്ടുണ്ടെന്ന്? അറിയില്ല. അപ്പൊ രാജാവിനും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയാണ്. അവർ നമ്മൾക്ക് ഇത് മാറ്റി വെക്കാം, പിന്നെ നമുക്ക് ഇത് ഡിസ്കസ് ചെയ്തിട്ട് വേണം തീരുമാനിക്കാൻ എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ് നമ്മുടെ ചിത്രഗുപ്തൻ കേട്ടോ. മറ്റാൾ എഴുതിയിട്ടില്ല, അത് കാരണം കൊണ്ട് പുസ്തകത്തിൽ എഴുതുന്ന ആള് അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇത് എഴുതാനുള്ളത് ഓരോരുത്തർക്കും എന്താണുള്ളത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പൊ അവിടേക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കേണ്ട ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ കുറെ ബ്രാഹ്മണന്മാർ വരും വഴി. എന്നിട്ട് അപ്പൊ അവർക്ക് വഴി അറിയില്ല ഇത് എവിടെയാണ് നടക്കണമെന്നുള്ളത്. അപ്പൊ ഒരു സ്ത്രീ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ സ്ത്രീയോട് ചോദിക്കും, ആ രാജാവിന്റെ അവിടെ ഒരു ദാനമൊക്കെ നടത്തണ്ടല്ലോ, ആ രാജാവിന്റെ അവിടേക്കുള്ള വഴി ഏതാണെന്ന് ചോദിക്കും. അപ്പോ ആ സ്ത്രീ പറയും, ദാ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് ഉള്ളത്, ആ എന്താണ് വിഷം കൊടുത്ത് ഒരുപാട് ബ്രാഹ്മണരെ കൊന്ന ആ രാജാവിന്റെ അവിടേക്കുള്ള വഴി അതാണ് എന്ന് പറയും. ഓക്കെ. അപ്പൊ ഉടനെ തന്നെ ചിത്രഗുപ്തൻ എഴുതും, ആ പനിഷ്മെന്റ് ആർക്കാണ് വന്നത്? ആ സ്ത്രീക്കാണ്. ആലോചിച്ച് നോക്കണം. എന്താ കാരണം? അതിനെ എക്സാജറേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് വിഷം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ആ സ്ത്രീ. അപ്പൊ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ, അയാള് ഒരിക്കലും പർപ്പസ് ആയിട്ട് ചെയ്തതല്ല. അയാൾക്ക് അറിയൂല പാവം അതില് പോയിസൺ വീണുണ്ട് എന്നുള്ളത് അല്ലേ. പക്ഷെ ആ സ്ത്രീ എന്താണ് ചെയ്തത്? ആ ഒരു ഇത്. അപ്പൊ മറ്റുള്ളവരെ പറ്റിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഒരാൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അവരെ ക്രിട്ടിസൈസ് ചെയ്യുക എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന കർമ്മത്തിനേക്കാളും പാപമുള്ളതാണ് എന്നുള്ളതാണ് നമ്മളുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ എന്ത് വേണം? അപ്പൊ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം എന്നുള്ളതാണ് അഹിംസ. ഇതെല്ലാം അഹിംസയിൽ പെടുന്നതാണ് കേട്ടോ. ഇനി സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, ഇതെല്ലാം നമ്മൾ ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണതാണ് അല്ലേ. ക്രോധമില്ലായ്മയൊക്കെ, പരദൂഷണത്തിൽ വെറുപ്പ്, അതാണ്. പരദൂഷണം ചെയ്തു കഴിഞ്ഞാൽ അതിന് പനിഷ്മെന്റ് കൂടുതലാണ് അത്രേ. സർവ്വജീവികളോടും, അതായത് അവർക്ക് വരേണ്ട പാപം നമ്മൾക്ക് വരും എന്നാണ്. ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം. ശൗചത്തിലാണ് നമ്മൾ ബാഹ്യ ഇതുമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ ഇതിന് വേണ്ടിയിട്ടാണ് എന്താണ്, ഹൃദയത്തിന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? യജ്ഞങ്ങൾ ചെയ്യണം. കലിയുഗത്തിലുള്ളത് നാമസങ്കീർത്തന യജ്ഞാണ്. അസൂയാരാഹിത്യം. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, ഭഗവാനിൽ നിന്ന് വന്നതാണ്. എല്ലാവരെയും ആത്മാവായിട്ട് കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസൂയ വരേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പോ അതുപോലെ തന്നെ ബഹുമതിക്കുള്ള വാജ്ഞയില്ലായ്മ. ഇപ്പൊ നോക്കിക്കോളൂ, നമ്മൾ നമ്മളുടെ മക്കളും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു ബഹുമതി കിട്ടണേക്കാളും കൂടുതൽ നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്നാണ് നമ്മൾ വിചാരിക്കുക അല്ലെ, യൂഷ്വലായിട്ട്. അത് എന്തുകൊണ്ടാണ്? അവിടെ സെൽഫിഷ്നെസ് ഇല്ല, സ്വാർത്ഥത ഇല്ല നമ്മുടെ മക്കൾ എന്ന് പറയും. അതാണ് കാര്യം. അപ്പൊ ആ ഒരു രീതിയിൽ എല്ലാവരെയും കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിലോ, ആരും നന്നായി കഴിഞ്ഞാലും നമുക്കൊരു സന്തോഷം തോന്നും. ഓ, എത്ര നന്നായിട്ടാണ് അവർ ചെയ്യണേ നമുക്ക് തോന്നും അല്ലെ. അതാണ് അസൂയ ഇല്ലായ്മ എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം നമുക്ക് അസൂയ ഇല്ലാണ്ടാവേണ്ടത് ആരോടാണ്? ഭഗവാനോട്. ഭഗവാനോട് അസൂയ വന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇതാണ് ദൈവിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ഇതെല്ലാം എന്താണ്? മറ്റുള്ള എല്ലാവരെയും നമ്മളുടേതായിട്ട് കണ്ടിട്ട് അവര് നല്ലതിന് വേണ്ടി ശ്രമിക്കുന്ന ഗുണങ്ങളാണ് എന്തെന്ന്? ദൈവിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? ഒരു അസുര ഗുണം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എത്ര നമ്മൾ ബോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്കുള്ള ഗുണങ്ങൾ അസുര ഗുണങ്ങളാണ് കേട്ടോ. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഗർവം എന്ന് പറയുന്നത് എന്താണ്? അഹങ്കാരം. അഹങ്കാരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ വരും. ഗർവം, അഹങ്കാരം. അത് ഗർവവും അഹങ്കാരം തമ്മിൽ എന്താ വ്യത്യാസം?
ഗർവം എന്ന് അഹങ്കാരം എന്ന് പറഞ്ഞാല് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം. നമ്മള് വലിയ ആളാണെന്നുള്ളത് അല്ലേ. നമ്മൾക്ക് ആ, ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല ചിലപ്പോ. നമ്മൾക്ക് അതിനുള്ള ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേഗം നമ്മൾ ചെറിയ പ്രയത്നം കൊണ്ട് തന്നെ നമ്മൾക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടക്കും. അപ്പൊ നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു വലിയ ആളാണെന്നുള്ള ഭാവം വരും. അതിനുള്ള യോഗ്യത ഉണ്ടാവണമെന്നില്ല എന്നിട്ട് പോലും. ഇനി പാരുഷ്യം എന്ന് പറഞ്ഞാലോ, അത് അറോഗൻസ് എന്ന് പറയില്ലേ. പാരുഷ്യം ആ, എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചില ഗുണങ്ങൾ ഉണ്ടാവും, ശരിക്കും നമ്മൾക്ക് ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് അഹങ്കാരം, ഞാൻ വലിയ മറ്റേ ഈ ഗുണങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഭയങ്കര താഴെയാണെന്നുള്ള ആ ഒരു മനോഭാവം വരുമല്ലോ. ആ ഒരു ഭാവത്തിനാണ് എന്താ പറയുന്നത്, പാരുഷ്യം. ഇവിടെ പാരുഷ്യം, അല്ലെങ്കിൽ ആ അഹങ്കാരം, മറ്റുള്ളവരോടുള്ള എന്താ പറയാ അവജ്ഞ എന്നൊക്കെ പറയില്ലേ. അതുകൊണ്ട് അവരൊക്കെ എന്താണ് പറയാ, തുച്ഛമായിട്ടുള്ള ആൾക്കാരാണ്, അങ്ങനത്തെയൊക്കെ വരുന്നതാണ്. അഭിമാനം, ക്രോധം. ക്രോധം എന്ന് പറയുന്നത് നമ്മൾക്ക് വരുന്ന ദേഷ്യം. ആ ദേഷ്യത്തിനെ പ്രകടിപ്പിക്കുന്ന വിധാണ്. നമ്മുടെ ഉള്ളിൽ ദേഷ്യം തോന്നാം ഒരാളോട്, അതായത് നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വേറൊരാൾ നമ്മളോട് ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. അതിനെ പ്രകടിപ്പിക്കുന്ന വിധാണ് പാരുഷ്യം എന്ന് പറയുന്നത്. ദേഷ്യം വരുന്നത് നമ്മുടെ ഉള്ളിലാണ്. ഓക്കെ, രണ്ടു തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ ഉം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ നശിപ്പിക്കുന്നു അല്ലെ. അതുപോലെ പാരുഷ്യം എന്ന് പറയുന്നത് അതിനനുസരിച്ച് അങ്ങനത്തെ അതെ. വാക്കുകൾ ഉപയോഗിക്കുന്നത്, ലക്ഷ്യം വാക്കുകൊണ്ട് വെച്ച് മറ്റുള്ളവരെ പെരുമാറുന്നു. മുറിവേൽപ്പിക്കുന്നതാണ് പാരുഷ്യം എന്ന് പറയുന്നത്. ഇനി അജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? അറിവില്ലായ്മ. അറിവില്ലായ്മ. നല്ലതാണോ ചീത്തയാണോ നമ്മൾക്ക് ചെയ്യുന്നത് അറിവില്ലായ്മയാണ്. ഇതൊക്കെ എന്ത് ഗുണങ്ങളാണ്? അസുര ഗുണങ്ങളാണ്. ഗുണം. ദൈവീ സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദൈവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധനകാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കണ്ട. അപ്പൊ എന്താ പറയുന്നത്? അഭൗതിക ഗുണങ്ങൾ, നമ്മൾ ആദ്യം പറഞ്ഞ ദൈവിക ഗുണങ്ങൾ ഉണ്ടല്ലോ, അതെല്ലാം ഈ ഭൗതിക പ്രകൃതി, ഇവിടെ ഈ ലോകത്തോട് നമ്മളെ ബന്ധിപ്പിക്കാത്ത കാര്യങ്ങളാണ് അല്ലെ. നമ്മൾക്ക് അവിടെ അങ്ങനത്തെ രീതിയിൽ ആ ഒരു മനോഭാവം നമ്മൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് പാപം ഉണ്ടാവില്ല, പുണ്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് ചെയ്യുമ്പോഴാണ് എന്ത് വരുന്നത്, അത് എന്താണ് മറ്റുള്ളവർക്ക് ദോഷമായിട്ട് വരുമ്പോഴാണ് നമുക്ക് പാപം വരുന്നത്. പിന്നെ എന്താണ് മറ്റുള്ളവർക്ക് നമ്മൾ പുണ്യങ്ങൾ ചെയ്യുന്നു, അതായത് അപ്പൊ നമ്മൾക്ക് എന്താ വരുന്നത്, അത് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാണ്, അവിടെ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പൊ അത് ഇതൊക്കെ ബന്ധനകാരങ്ങളാണ് അല്ലെ. പക്ഷെ അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എന്താണ് അസൂയയില്ലായ്മ, എന്താണ് വിനയം, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ആ ഗുണങ്ങൾ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് മുക്തി തരുന്നതാണ്. അപ്പൊ ഈ അസുര ഗുണമുള്ള ആൾക്കാർ എപ്പോഴും എവിടെ ഉണ്ടാവുക? ഈ ഭൗതിക ലോകത്താണ് ഉണ്ടാവുക. അപ്പൊ അർജുനോട് എന്താ പറയുന്നത്? അർജുന, നിനക്ക് ദൈവിക ഗുണങ്ങളാണ് അവിടെയാണ് നീ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പൊ ഇവിടെ അർജുനൻ ഒരു ശുദ്ധഭക്തനാണെന്ന് വീണ്ടും നമ്മളോട് പറയാണ് ആ ശ്ലോകത്തില് അല്ലെ. ഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവജ ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. അപ്പൊ ഈ ലോകത്തിലുള്ള ഏതാണ് രണ്ട് ഗുണങ്ങൾ ഇതല്ല ഉള്ളത്? ആസുര ഗുണങ്ങള്, ദൈവിക ഗുണങ്ങള്. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അതാണ് ഇപ്പൊ ദൈവിക ഗുണങ്ങളെ പറ്റിയിട്ട് നമ്മൾക്ക് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വിസ്തരിച്ച് പറഞ്ഞു എന്ന് പറയുന്നത് എന്താണ്? ഇതിന് മുമ്പത്തെ അധ്യായങ്ങളിലൊക്കെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് വിസ്തരിച്ച് പറഞ്ഞു എന്നുള്ളത്. ഇനി അസുര ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഈ അധ്യായത്തിൽ പറയാൻ പോണത്. പ്രവൃത്തിം ചാനി വൃത്തിം ച ജനാനാവിദുരാസുരാഹ ന ശൗചം നാമി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് അസുരഗുണത്തിന്റെ പ്രത്യേകത? തമോ ഗുണാണ്. തമോ ഗുണത്തിലുള്ള ആൾക്കാർ നമ്മൾ പഠിച്ചു അല്ലെ. എന്തൊക്കെയാണ്? അലസത, മൂഢത അല്ലെ, എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിൽ പറഞ്ഞില്ലേ. അപ്പോ എന്താണ്, അതുപോലെ ഉറക്കം എന്നുള്ളതാണ് അല്ലെ, സംഭ്രമം, ഇതൊക്കെയാണ് നമ്മൾ തമോ ഗുണത്തിന്റെ ഗുണങ്ങളായിട്ട് പറഞ്ഞത്. അതാണ് അസുര ഗുണം എന്ന് പറയുന്നത്. അസുര ഗുണങ്ങൾ ഉള്ള ആൾക്കാർക്ക് എന്താണ്, എന്ത് പ്രവൃത്തിയാലും അവര് വീണ്ടും വിചാരമില്ല അവർക്ക്. അവര് എന്ത് പ്രവൃത്തി വേണമെങ്കിൽ ചെയ്യും. ഇപ്പോ പറയാണ് അയാളെ പോയി കൊല്ലും, ഞാൻ നിനക്ക് ഇത്ര പൈസ തരാന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് പോയി കൊല്ലും. കാരണം ഇവരെന്താണ് വിചാരിക്കണേന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ദൈവം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് മേലൊരു ശക്തി ഉണ്ട് നമ്മളെ നിയന്ത്രിക്കാനായിട്ട് എന്നുള്ള ബോധം അവർക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്താലും തെറ്റും ശരികളും ഇല്ല അവർക്ക്. ഞാൻ ചെയ്യുന്നത് ശരി എന്നുള്ള ഭാവമാണ് അവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് അവർക്ക് വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല. എന്തിനു വേണമെങ്കിൽ നുണ പറയാം. അപ്പൊ നുണ പറയും തെറ്റാണെന്ന് അവർക്ക് തോന്നില്ല, എന്റെ കാര്യം നടക്കണം എന്നുള്ളത് മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ മനസ്സിൽ എന്തുണ്ടാവുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ചിന്ത അവർക്ക് ഒരിക്കലും വരില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ കാണുന്നില്ലേ, നമ്മുടെ ഇപ്പൊ ഭൗതിക ലോകം മുഴുവൻ അങ്ങനെയല്ലേ പോയോണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഡ്രിങ്ക്സ് എടുക്കാത്ത ആൾക്കാരെ കാണാനായിട്ട് സാധിക്കൂ. അതൊക്കെ ഒരു ഫാഷനായിട്ട് മാറാണ്. ഇപ്പൊ നമുക്ക് ഒന്നും വേണ്ട, ഒരു ഫംഗ്ഷൻ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ഒരു ലെവലുള്ള ആൾക്കാരെ നമ്മൾ വെക്കും അല്ലെ.
എന്നാൽ അതും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇപ്പൊ ഒരു ടേബിൾ പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നോൺ വെജ് ഒരു ടേബിൾ ഉണ്ടാവാന്ന് പറഞ്ഞാലും നമ്മൾ ആലോചിക്കും. അതും എസ്പെഷ്യലി ഒരു മാരേജ് പോലെയുള്ള ഒരു ശുഭമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. പക്ഷെ ഇപ്പൊ അതൊരു ഫാഷനായിട്ട് മാറി. ഏതൊന്നും എടുത്തു കഴിഞ്ഞാലും അത് വരുന്നുള്ളത് ഉറപ്പ്. ഇപ്പൊ അതിന്റെയും മേലെ പോയിട്ട് എന്താണ്, നമ്മൾ ഒരു വെള്ളം ഒരു കൂൾ ഡ്രിങ്ക്സ് വെക്കുന്ന മാതിരിയാണ് നമ്മൾ എന്ത് കൊണ്ടുവന്ന് വെക്കുക, ഡ്രിങ്ക്സ് കൊണ്ടുവന്ന് വെക്കുക അല്ലെ. ആ ലെവലിൽ നമ്മൾ അതപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് അതിന്റെ ഫോട്ടോ ആണ് ഇവിടെ കാണുന്നത്. അസത്യമത പ്രതിഷ്ഠം തേ ജഗതാപുരനീശ്വരം അപരസ്പരം സംഭൂതം കിം അന്യത് കാമ ഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ പ്രപഞ്ചം അടിസ്ഥാനരഹിതാണ് എന്ന് പറഞ്ഞാല് എന്തിൽ നിന്നാണ് വന്നത്, തുടക്കമില്ല അവസാനമില്ല എന്ന് ഈ പ്രപഞ്ചത്തിന് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം എങ്ങനെ വന്നെന്ന് ആർക്കും അറിയില്ല, എത്ര കാലം ഉണ്ടാവും എന്ന് അറിയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചതെന്ന് അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവരെ കൺസെപ്റ്റിലെ ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളില്ല. ഓക്കെ, അപ്പൊ എന്താണ്, അപ്പൊ എങ്ങനെയാ, അപ്പൊ ഈശ്വരൻ ഇല്ല. അപ്പൊ ഇനി എങ്ങനെയാണ് സൃഷ്ടി വരുന്നത്? ലൈംഗികാഭിഷം, ഒരു സ്ത്രീയും പുരുഷനും കൂടി യോജിക്കുമ്പോൾ സൃഷ്ടി ഉണ്ടാവുന്നു. പക്ഷെ ആദ്യത്തെ സൃഷ്ടി എങ്ങനെ വന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അവരതിൽ ഉത്തരമില്ല. അവരതിന് എന്താ പറയാന്നുണ്ടെങ്കിൽ എന്താണ്, ഇപ്പൊ നമ്മൾ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടാക്കി, ബിഗ് ബാങ് തിയറി, എല്ലാം പൊട്ടിത്തെറിച്ച് പല ഭാഗങ്ങളായി പല കഷ്ണങ്ങളായിട്ട് ഭൂഖണ്ഡങ്ങൾ ഉണ്ടായി, അങ്ങനെയാണ് പറയുക അതില് ശാസ്ത്രങ്ങൾ ഇതായിട്ട് പറഞ്ഞത്. അങ്ങനത്തെ ഒരു വിശ്വാസമാണ് അത്. ഇതെല്ലാം ആക്സിഡന്റൽ ആയിട്ട് ഉണ്ടായതാണ്. എങ്ങനെയോ ആദ്യത്തെ ഒരു ജീവൻ ഉണ്ടായി. നമ്മള് ബൈബിളിൽ പറയൂല, ആദം ഹവ്വ ഏതൊരു ഫ്രൂട്ട് കഴിച്ചു അങ്ങനെയാണ് അവർ ഭൂമിയിൽ വന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അതുപോലെ എന്താ ഇവരെ കൺസെപ്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു ലൈംഗിക ഇതുകൊണ്ട് മാത്രമാണ് ഉണ്ടായത്. ആദ്യം ഏതോ കെമിക്കൽ ആക്സിഡന്റ് ആയിട്ട് ഒരു സ്ത്രീയും പുരുഷനും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ജനറേഷൻ മുഴുവൻ അവർ തമ്മിൽ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സംയോഗത്തിലാണ്. അപ്പൊ ലൈംഗിക അഭിലാഷം കൊണ്ട് മാത്രമാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്, അടുത്ത ജനറേഷൻ ഉണ്ടാവുന്നത്. അപ്പൊ കാമം മാത്രമാണ് എല്ലാത്തിനും കാരണം എന്നുള്ളതാണ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തെറ്റുകളും ശരികളും ഉണ്ടോ? ഇല്ല, ആവശ്യമില്ല അല്ലെ. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ആരോടും ഉത്തരം പറയാനില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കാണാനായിട്ട് ആരുമില്ല അവരെ സംബന്ധിച്ച്. ഇപ്പൊ നമ്മൾക്കറിയാം എന്തെന്ന്, പരമാത്മാ രൂപത്തില് നമ്മുടെ ഹൃദയത്തില് ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അവരുടെ ചിന്തയിൽ എന്താണ്, പരമാത്മാവില്ല, ദൈവമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും നമ്മളുടെ ഇഷ്ടം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അവസാനിക്കുന്നു. അപ്പൊ അതുകൊണ്ട് പാപങ്ങളില്ല എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയ പ്രഭാവ വദ്യുഗ്ര കർമ്മാണക ക്ഷയായ ജഗദോഹിതാഹ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുങ്കറികളിൽ ഏർപ്പെടുന്നു. അതാണ് പേടിക്കാൻ ആളില്ലാത്തപ്പോ നമ്മൾ ഇപ്പൊ നമ്മൾ എന്നെ ആലോചിച്ച് നോക്കൂ, കൊച്ചു കുട്ടികളാണ് നിൽക്കൂ, കളിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികൾ, 5-6 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയും വീട്ടിലിരുമ്പോൾ അടക്കം ഒതുക്കായിട്ട് ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞതനുസരിച്ച് ചെയ്യും. കാരണം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, എന്തെങ്കിലും ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഉടക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അച്ഛനെയും നടി കിട്ടും എന്നൊരു പേടിയുണ്ട് അല്ലെ. അതുകൊണ്ട് അവർ അടങ്ങി ഒതുങ്ങിയിരുന്ന് പറയുന്ന മാതിരി ഒരുമാതിരിയൊക്കെ ഇരിക്കും കുട്ടികൾ. കുറച്ചൊക്കെ കുറുമ്പ് കാണിച്ചാലും ഇറ്റ്സ് ഓക്കെ എന്നുള്ള ലെവലുണ്ടാവുക. അല്ല അച്ഛനും അമ്മയും ഇല്ല, ഒരു രാവിലെ ഒരു വൈകുന്നേരം വരെ ഫ്രീ ആയിട്ട് അവർ ഒരു സ്ഥലത്ത് വിടുകയാണെന്നുണ്ടെങ്കിലോ അവർ എന്തൊക്കെ ചെയ്ത് കൂട്ടുക, ആ അച്ഛനും തിരിച്ചു വരുമ്പോഴേക്ക് വീട് ഏത് ലെവലിരിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ലെവലാണ് അവർ കാട്ടിക്കൂട്ടുക. അതെന്തുകൊണ്ടാണ്, കാണാൻ ആരുമില്ല, അത് നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ആ ഒരു ഇതാണ്. ആ ഉള്ളിലെ മനസാക്ഷി, അല്ലെങ്കിൽ ഭഗവാനായിട്ട് നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നുള്ള ചിന്ത കുട്ടികൾക്ക് വരുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവരുടെ ചിന്ത എന്താണ്, അപ്പോ നമ്മളുടെ ഉള്ളിൽ എന്താണ്, നമ്മൾ തെറ്റാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് ഭഗവാൻ തരുന്നുണ്ട് നമ്മൾക്ക്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു, ആരും കാണാനില്ല എന്നുള്ളത് കൊണ്ട്, നമ്മൾക്ക് ആരെയും പേടിക്കാനില്ല എന്നുള്ളത് കൊണ്ടാണ്. ഭഗവാൻ നമ്മളെ ശിക്ഷിക്കും എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല അല്ലെ. ഉറപ്പല്ലേ പറയുന്നത്. അപ്പൊ ഈ അസുരന്മാർക്ക് അങ്ങനത്തെ ഒരു ഇതില്ലാത്ത കാരണോട് എന്ത് ലോകനാശകരങ്ങളായ കൊടുങ്കറികളും അവർ ചെയ്യും. അതാണ് ആറ്റം ബോംബ് കിട്ടുന്നില്ലേ ജപ്പാനിലെ ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ. മമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനമദാന്വിതാഹ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിപ്രദാഹ. അടക്കാനാവാത്ത കാമം കൊണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകർഷരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരെപ്പോഴും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രാവണന്റെ കഥ അറിയാലോ. എന്നാലോചിച്ചൊക്കെ, മറ്റുള്ളവരും സീതാദേവി മറ്റുള്ള ഒരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ട് പോലും എത്ര ബലം പ്രയോഗിച്ചിട്ടാണ് പിടിച്ചുകൊണ്ടുവന്നത് അല്ലെ. അത് ചീറ്റ് ചെയ്തിട്ടാണ്, നേരിട്ട് പോയിട്ടല്ലല്ലോ. രൂപം മാറിപ്പോയി ഒരു മുനിയായിട്ട് വന്ന് എന്തൊക്കെ വൃത്തികെട്ട കാര്യങ്ങളാണ് അവർ ചെയ്തത് അല്ലെ.
അപ്പൊ കാമം ആണ്. അപ്പൊ അവരുടെ ഉള്ളിൽ അടക്കാനാവാത്ത കാമാണ് ഉണ്ടാവുക, ആഗ്രഹങ്ങൾ. അതൊരു സ്ത്രീയോട് മാത്രം ആവണമെന്നില്ല, വെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹം. ഈ ലോകം മുഴുവൻ ഞാൻ എന്റെ കീഴിലാക്കണം. ഹിരണ്യകശിപു എന്തുകൊണ്ടാണ് ചെയ്തത്? ഹിരണ്യാക്ഷനെ കൊന്നു അല്ലെ ഭഗവാൻ വന്നിട്ട് വാമന സോറി വരാഹ രൂപത്തിൽ വന്നിട്ടാണ് ഹിരണ്യാക്ഷനെ ഇതാക്കിയത്. അപ്പൊ തന്റെ സഹോദരനെ കൊന്നു, അതുകൊണ്ട് അവരെ നശിപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണ് തപസ് ചെയ്തത്. അപ്പൊ തപസ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ദേവന്മാരെ മുഴുവൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിനെയാണ് തപസ് ചെയ്തത്. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് അമരത്വം കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴല്ലേ ഹിരണ്യകശിപു മറ്റേ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച, രാവിലെ പറ്റില്ല, രാത്രി പറ്റില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വരം വാങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എപ്പോഴും അസുര സ്വഭാവികൾ എന്ന് പറയുന്നതാണ് ക്ഷണികമായ കാര്യങ്ങളിലാണ് ആകർഷരാവുക. രാവണനെ നമ്മൾക്കറിയാം. രാവണൻ എന്താ ചെയ്തത്? സ്വർഗ്ഗലോകത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിഷ്ഠകൾ വേണം ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ അല്ലേ? പക്ഷെ രാവണൻ എന്താ പറയുന്നത്? അഹങ്കാരം കൊണ്ട് എന്ത് ചെയ്തു? നമ്മളൊരു കോണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എവിടേക്ക്? സ്വർഗ്ഗലോകത്തിലേക്ക്. എത്ര ചീത്ത ഗുണങ്ങളാണെങ്കിലും ആരെ കൊല്ലുന്ന ആൾക്കാരാണെങ്കിലും അസുര സ്വഭാവമുള്ള എല്ലാ ആൾക്കാർക്കും ഏതൊരു യജ്ഞങ്ങൾ കൂടാതെ നേരെ സ്വർഗത്തിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഒരു കോണി ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ ആലോചിച്ച് നോക്കൂ അവരുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഭസ്മാസുരൻ അല്ലേ, ശിവദേവന്റെ കയ്യിൽ നിന്ന് ഇത് ദക്ഷനെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ദക്ഷൻ എന്താ ചെയ്തത്? പാർവതി ദേവി ശിവൻ പറയുന്നുണ്ട് പാർവതി ദേവിയോട്, പോണ്ട, അച്ഛനാണ് ദക്ഷൻ, എല്ലാവരും. അപ്പൊ ശിവനെ കാണിക്കാൻ വേണ്ടിട്ട് തന്നെയാണ്, ഞാൻ എത്ര വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ദക്ഷൻ യാഗം നടത്തുന്നത്. അപ്പൊ എന്നിട്ട് അവിടേക്ക് അച്ഛനല്ലേ, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ പാർവതി ദേവി പോവാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്താണ്? ആരും ബഹുമാനിക്കുന്നില്ല അല്ലെ? അതുപോലെ യജ്ഞത്തിന് ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് പകുതി വെച്ച് വെക്കുമ്പോ അത് ഏറ്റവും ബഹുമാനിപ്പിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടെല്ലാം അവിടെ സ്ഥാനം ഉണ്ടാവും. ശിവദേവന് ഒരു സ്ഥാനവും കൊടുത്തില്ല അല്ലെ? അപ്പോഴാണ് എന്താണ് പാർവതി ദേവിക്ക് സതി എന്ന് പറഞ്ഞത് സങ്കടം വന്നു. അവർ എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞ, എന്റെ ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു? അഗ്നിയിൽ ചാടി മരിക്കുകയാണ്. ഇത് അറിഞ്ഞു വന്നിട്ട് ശിവൻ വന്നു കഴിഞ്ഞ് അവിടേക്ക് വരികയാണ്. അത്രയും ദേഷ്യത്തോടു കൂടിയിട്ടാണ് വരുന്നത്, തന്റെ ഭാര്യ മരിച്ചു എന്നുള്ള സങ്കടം എല്ലാം കൊണ്ട്. എന്നിട്ട് ദക്ഷൻ എന്ത് ചെയ്യുന്നു? കൊല്ലാണ് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് എന്താണ്? അപ്പൊ എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും വന്നിട്ട് ശിവദേവന്റെ കാലിൽ വീഴാണ്. എന്ത് പറഞ്ഞിട്ട്? തെറ്റാണ് ചെയ്തത്, പക്ഷെ എന്നാലും ഈ യാഗം എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഞങ്ങൾ യാഗങ്ങൾ നടത്തുന്നത്. അവരെ ഉള്ളിലത്തെ മനോഭാവം ചീത്തയാണെങ്കിലും ആ യജ്ഞം എന്ന് പറയുന്നത് അത്രയും വേദമന്ത്രങ്ങൾ അവിടെ ഉച്ചരിക്കുമ്പോൾ അത് എല്ലാവർക്കും ഗുണത്തിനാണ്. അപ്പൊ ആ യജ്ഞം നടന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ദോഷമാണ് വരിക. അതുകൊണ്ട് അവർക്ക് ജീവൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാടിന്റെ തല വെച്ചിട്ട് ജീവൻ കൊടുക്കുകയാണ് ദക്ഷൻ ചെയ്യുന്നത്. എന്നിട്ടാണ് ദക്ഷൻ ഭഗവാന്റെ ശിവദേവന്റെ കാലിൽ വീഴുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾക്ക് ആ അഹങ്കാരം, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാനുള്ള ഭാവം, ഇതൊക്കെയാണ് നമ്മളെ കൊണ്ടുള്ള ആ തെറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്താണ്? ധനമുണ്ടാക്കുക. അപ്പൊ രാവണൻ എന്താ ചെയ്തത്? എല്ലാം പിടിച്ചെടുത്തു. രാവണനും ഇതേമാതിരി തന്നെയാണ് അല്ലെ? എന്താണ് എന്താ പറയാ, തപസ് ചെയ്തിട്ടാണ് അത്രയും ഇതായിട്ടുള്ള നമ്മള് സ്വയം ശരീരത്തിനെ ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരു തപസ്സാണ് രാവണൻ ചെയ്യുന്നത്. എല്ലാവരും ഹിരണ്യകശിപു. അപ്പൊ അസുര സ്വഭാവികളൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഗുണം നമ്മൾ ആലോചിക്കണം. അവർ എത്ര സ്വന്തം ശരീരത്തിനെ അത്ര ടോർച്ചർ ചെയ്യാൻ പോലും അവർക്ക് ഒരു മടിയില്ല എന്നുള്ളതാണ്. എത്ര കാലം വേണമെങ്കിലും തപസ് ചെയ്യാനായിട്ട്. ഹിരണ്യകശിപു എത്രയോ കൊല്ലങ്ങളാണ് തപസ് ചെയ്തത്. ആ സമയത്താണ് കയാതു പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്. അപ്പം ഇവിടെ എന്താണ് കാണിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ആ എന്താ പറയാ, ഇത് അവർ അത്രയും ടോർച്ചർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ചോദിക്കുന്നത്? ഈ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്. എന്താണ്? ഇന്നത് വേണം, ഇന്നത് വേണം, ഇന്നത് വേണം എന്നുള്ളത് അല്ലെ? അപ്പൊ ഇവിടെ നോക്കൂ, ദേവകി മാതാവിനെ ആണ് ഇവിടെ കാണിക്കുന്നത്. കംസൻ എന്താ ചെയ്തത്? 8ാമത്തെ പുത്രൻ തന്നെ കൊല്ലും എന്ന് കേട്ട വഴിക്ക് എന്ത് ചെയ്തു? വാളെടുത്തു സ്വന്തം സഹോദരിയെ കൊല്ലാനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സ്വന്തം ജീവിതം, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം കളക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പൊ എത്ര അന്യായമായിട്ടാണെന്നെങ്കിലും ധനം സമ്പാദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം? യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേ തരോ ജനാഹ. അവർ കുറെ ആൾക്കാരുണ്ടാവും അവരെ ഫോളോ ചെയ്യാനായിട്ട്, അവരെന്ത് പറഞ്ഞാലും ചെയ്യാനായിട്ട്. പക്ഷെ ആ ധനം നശിച്ചു കഴിഞ്ഞാൽ ഇവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളത് ഇവർക്ക് അറിഞ്ഞുകൂടാ. അവസാനം നമ്മുടെ ആശ്രയം ആരാണ്?
ഭഗവാൻ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. അപ്പൊ ഇവിടെ നോക്കൂ, ദേവകി മാതാവിനെയാണല്ലേ അവസാനം എന്താണ് വസുദേവര് പറയും എന്തെന്ന് പറയും, എല്ലാ കുട്ടികളെയും അങ്ങേക്ക് സമർപ്പിക്കാം, അതുകൊണ്ട് ദേവി ഇത് അവരെ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ ആ സമയത്ത് വിടുന്നത് അല്ലെ. പക്ഷെ അവരെ എന്താണ് കാരാഗൃഹത്തിൽ അടച്ച് എത്ര ദ്രോഹിച്ചിട്ടുണ്ട് അത്. അപ്പൊ ഇതാണ് അസുര സ്വഭാവം. അസുര സ്വഭാവത്തിൽ ഒരിക്കലും തെറ്റുകളും ശരികളും ഇല്ല. ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, ഇത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുമക്കൾ എനിക്കുണ്ട്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ ജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഒരു മുനികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്, തപസ് ചെയ്തിട്ടുണ്ട്, യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതാണ് അവിടെ വ്യത്യാസം വരുന്നത്. അപ്പൊ അത് ഭഗവാന് വേണ്ടിയിട്ട് തിരിച്ചിട്ടാണ് ഇവർ ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഇവരായിരുന്നുണ്ടാവും ബ്രഹ്മാവിന്റെ സ്ഥാനത്തോ ഇന്ദ്രന്റെ സ്ഥാനത്തോ ഇരുന്നിട്ടുണ്ടാവുക. പക്ഷെ അവരെന്താണ് ചെയ്തത്? അവരെയെല്ലാം ഈ എന്താണ് ദേവന്മാരെ എല്ലാം നമ്മൾ കൊല്ലണം, അവരൊക്കെ നശിപ്പിച്ചിട്ട് ഞാൻ ഈ ലോകത്തിന്റെ മുഴുവൻ രാജാവായിട്ട് വാഴണം എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, ദ്രൗപദി ദേവിയെ കാണിച്ചത് കണ്ടില്ലേ അല്ലെ? ദുശാസനൻ വസ്ത്രാക്ഷേപം നടത്തുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ആർക്കെങ്കിലും സ്വന്തം അമ്മയുടെ സ്ഥാനത്താണല്ലേ ഒരു ജ്യേഷ്ഠന്റെ ഭാര്യ എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം അമ്മയുടെ വസ്ത്രം അഴിക്കുന്ന ഒരു മകനെ കുറിച്ചിട്ട് ആലോചിച്ച് നോക്കൂ. അപ്പൊ എത്രയും അധപ്പതിച്ചിട്ടാണ് എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ അവരുടെ ഉള്ളിൽ എന്താണ് വിചാരിക്കുന്നത്? ഞാൻ ബലവാനാണ്, ഞാൻ എന്നെ തോൽപ്പിക്കാനായിട്ട് ആരുമില്ല. ദുശാസനന്റെ ഫലം എന്താണ്? അപ്പുറത്ത് ദുര്യോധനുണ്ട്, എന്തായാലും എന്നെ രക്ഷിച്ചോളും എന്നുള്ളത് ഉറപ്പായിരുന്നു ദുശാസനന്. അപ്പൊ എന്ത് ക്രൂരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് മടിയുണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ പിന്നെ അവർക്ക് എന്താണ് നമ്മൾക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റുക? നരകത്തിൽ തന്നെ പോകണം അല്ലെ എന്തായാലും. അപ്പോ ഇവിടെ ശിശുപാലനെയാണ് കാണിക്കുന്നത്. ശിശുപാലന്റെ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ഇതിനു മുമ്പ്? ശിശുപാലൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ബന്ധുവിന്റെ മകനാണ് ശിശുപാലൻ. അപ്പൊ ജനിക്കുമ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ 4 കൈകള്, അതുപോലെ മുഖം വികൃതവും, കണ്ണ് അതൊക്കെ വേറെ ഒരു മാതിരിയാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു വികൃത രൂപത്തിലാണ് ശിശുപാലൻ ജനിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും കുട്ടിയെ കാണുമ്പോ. ഏതമ്മമാർക്കും ഉണ്ടാവൂല ഇങ്ങനത്തെ ഒരു മോനാണല്ലോ എനിക്ക് ലഭിച്ചത് എന്നുള്ളത്. അപ്പം ഈ കുട്ടി ജനിച്ച് അമ്മ കയ്യിലെടുക്കുമ്പോ അശരീരി വരികയാണ്. ഈ കുട്ടിയെ ആരെടുക്കുമ്പോഴാണോ അവരുടെ ഈ വികൃതാവസ്ഥ മാറി നോർമൽ ഒരു രൂപത്തിലേക്ക് വരുന്നത്, അയാളുടെ കൈ കൊണ്ട് തന്നെ ഈ കുട്ടി മരണപ്പെടും എന്നുള്ളത് വരെയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നിറയെ പേര് വരും. അപ്പൊ യശോദയും നന്ദഗോപരും കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. ബലരാമനെയും കൃഷ്ണനെയും കൂട്ടിയിട്ട് അവർ വീട്ടിൽ പോകുമ്പോൾ കൃഷ്ണന്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് അമ്മ. കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അപ്പൊ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്? ശിശുപാലന്റെ ആ വികൃത രൂപമൊക്കെ മാറിയിട്ട് ഒരു നോർമൽ രൂപത്തിലേക്ക് വരികയാണ് ശിശുപാലൻ. അപ്പോഴാണ് അമ്മയ്ക്ക് ഓർമ്മ വരുന്നത്, നോർമൽ രൂപം ആയിക്കഴിഞ്ഞാൽ അയാളെ കൊണ്ടാണ് മരിക്കാൻ പോകുന്നത് മകൻ എന്നുള്ളത്. അപ്പൊ വേഗം കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ് അമ്മ, എന്റെ മോൻ അസുര രൂപമായിരിക്കാം, അസുര സ്വഭാവമായിരിക്കാം, പക്ഷെ ദയവ് ചെയ്ത് ക്ഷമ കൊടുക്കണം, കുറച്ചൊക്കെ ക്ഷമിക്കണം എന്ന് പറയാണ്. അപ്പോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ പറയാണ്, ശരിയാണ്, അവൻ എന്നെ എന്ത് ചീത്ത വിളിച്ചാലും, എന്ത് അനാവശ്യം ചെയ്താലും, എന്ത് ദുഷ്പ്രവൃത്തി ചെയ്താലും 100 തവണ ഞാൻ ക്ഷമിക്കും. 100 തവണ അവൻ പറയുന്നത് വരെ ഞാൻ ക്ഷമിക്കും. പക്ഷെ 100ന് മേലെ പോയി കഴിഞ്ഞാൽ അവനെ ഞാൻ കൊല്ലും. അതാണ് കൃഷ്ണൻ കൊടുക്കുന്ന പ്രോമിസ്. അപ്പൊ അമ്മയ്ക്ക് സമാധാനം. ഏതൊരാൾക്കാണെങ്കിലും എന്ത് ചീത്ത വിളിക്കുകയാണെങ്കിലും 5 തവണ 10 തവണ വിളിക്കും, അതിന് മേലെ ഒരാൾ ചീത്ത വിളിക്കില്ല അല്ലെ. അതിന്റെ ശിശുപാലനെ അറിയാം ഈ കാര്യം, 100 മേലെ പോയി കഴിഞ്ഞാൽ കൊല്ലുന്നുള്ളത്. അപ്പൊ എന്തായാലും കെയർഫുൾ ആയിരിക്കുമല്ലോ. അപ്പൊ അമ്മയ്ക്ക് സമാധാനമായി, ഓക്കെ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ യാഗം നടത്തുന്ന സമയത്ത് അവിടെ അഗ്രപൂജയ്ക്ക് ആരെ ഇരുത്തണം എന്നുള്ള ഒരു ഡിസ്കഷൻ വരുമ്പോ സഹദേവൻ പറയും, സഹദേവനാണ് നല്ല വിവരമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സഹദേവൻ പറയും ഏറ്റവും ആരാണ് ഭഗവാനെ തന്നെയാണ് അവിടെ ഇരുത്തേണ്ടത്, അതിന് ഏറ്റവും യോഗ്യൻ ഭഗവാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പൊ ഭഗവാനെ ഇരുത്താണ്. അപ്പൊ ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് എന്നിട്ട് എല്ലാവരും അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് എല്ലാവരും പാദപൂജ നടത്തുകയാണ് ഭഗവാന്റെ. ഇത് കാണുമ്പോഴേക്കും ശിശുപാലനോട് ദേഷ്യം ഇങ്ങനെ വരാൻ തുടങ്ങും. എപ്പോ തൊട്ടുള്ള ദേഷ്യമാണ്? രുക്മിണിയെ കിട്ടിയില്ല അല്ലെ, കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അതും തന്റെ സുഹൃത്തായ രുക്മിണിയുടെ തലയൊക്കെ മുണ്ടനം ചെയ്ത് വിട്ടു കൃഷ്ണൻ. അപ്പൊ അതൊക്കെ അറിയാലോ. അപ്പൊ തൊട്ടുള്ള ദേഷ്യമാണ്.
അപ്പൊ അങ്ങനെ പറയും, എന്താണ്, ആരെയാണ് അഗ്രപൂജിക്കേണ്ടത്? ഒരു ബ്രാഹ്മണനെയാണ്. ഇയാൾ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ? ഇതൊന്നുമല്ല. അയാൾ എന്താണ്, ഒരു കുട്ടിയാണ്. ഒന്നുമല്ല. അങ്ങനത്തെ ഒരാൾക്ക് ഈ നീചജാതിയിൽ പെട്ട ഒരാളെയൊക്കെ കൊണ്ടുവന്നിട്ട് അഗ്രപൂജയ്ക്ക് ഇരിക്കാൻ പാടോ എന്നൊക്കെ പറയാത്തതൊന്നുമില്ല. ആ ലെവല് പറഞ്ഞു അവസാനം എക്സൈറ്റ്മെന്റ് കയറി നൂറിന് മേലെ പോവാണ്. 101ാമത്തെ തവണയാകുമ്പോൾ അതുവരെ. അപ്പോഴേക്കും മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഭീഷ്മരെ, അവരെല്ലാവരും ഉണ്ട് അവിടെ. അപ്പൊ എല്ലാവരും പറയും, കൃഷ്ണ, ശിശുപാലൻ അനാവശ്യമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്രയും പേര് കേട്ടോണ്ടിരിക്കുകയാണ്, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കൂ. അപ്പം കൃഷ്ണന്റെ ഒന്ന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ആക്ഷേപിക്കൂ, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരമില്ലാണ്ട് പറയേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. 101ാമത്തെ തവണ വന്നു കഴിഞ്ഞപ്പോ എന്തുണ്ടാവും? അറുത്ത് വിടും തല. എവിടെ തല അറുത്ത് പോയി അല്ലേ? അതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലാകേണ്ടത്? ധ്യായതോ വിഷയാൻ പുംസാ സംഗത്തേഷു ഉപജായതേ. ആ ദേഷ്യം, അതായത് തന്റെ ആഗ്രഹപൂർത്തി നടന്നിട്ടില്ല എന്നുള്ള ദേഷ്യം ഉള്ളിൽ വെച്ച് അത് മുഴുവൻ പുറത്തേക്ക് എടുത്തതാണ് ശിശുപാലൻ അല്ലേ? അപ്പൊ എന്താണ്ടായത്? സ്വയം മറന്നുപോയി, നമ്മുടെ ബുദ്ധി മരവിക്കുന്നു. അപ്പോൾ ഒരിക്കലും ഒരു ദേഷ്യം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബുദ്ധി മരവിച്ച് നമ്മൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യാന്നറിയില്ല, അതിന്റെ റിസൾട്ട് എന്താണ് നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരിക അറിയില്ല എന്നുള്ളതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ വേറിന്റെ ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇതാണ്. അപ്പൊ ഇവർ എന്ത് യജ്ഞങ്ങൾ ചെയ്താലും എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുക? വിധികൾ അനുസരിച്ചായിരിക്കില്ല, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇതാണ്. അപ്പൊ എന്താണ്? ഈ അഹങ്കാരം വരെയാണ് അവർക്ക്. ബലം, ഗർവം, കാമം, ക്രോധം. അപ്പൊ എന്താണ്? ഭഗവാനോട് ദേഷ്യം വരെയാണ് അവർക്ക്. ഭഗവാൻ ഇല്ല, ഭഗവാൻ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്നുള്ളതാണ് അവർ ആ ഒരു ഇത് വരുന്നത്. ശരിക്കും നമ്മൾ ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, നമ്മളും ഭഗവാന്റെ സേവകരാണ്. ഭഗവാനെ പൂജിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും എത്രയോ മടങ്ങായിട്ടുള്ള സൗകര്യമുള്ള കാര്യങ്ങളാണ്. മഹാബലിയെ ശപിച്ചു, പക്ഷെ മഹാബലി സറണ്ടർ ആണ് ചെയ്തത്. അല്ലെ, ശപിക്കല്ലേ, സോറി. മഹാബലിയുടെ തലയിൽ കാല് വെച്ചു അല്ലെ ഭഗവാൻ. പക്ഷെ എന്താ ചെയ്തത്? ഇന്ദ്രലോകത്തെക്കാളും ലെവലായിട്ടുള്ള ഒരു ലോകമാണ് പാതാളത്തിൽ തീർത്തു കൊടുത്തത്. ഒപ്പം വാമന രൂപത്തിൽ അദ്ദേഹത്തിന്റെ എന്താണ് സെക്യൂരിറ്റി ആയിട്ടാണ് ഭഗവാൻ ഉള്ളത് എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ? അതുമല്ല, ഇനി അടുത്ത ഇന്ദ്രപദവി മഹാബലിക്ക് ആണ് കൊടുക്കാമെന്ന് പറഞ്ഞത് ഭഗവാൻ. അപ്പോ ശരിക്കും നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, എത്രയോ മഹത്തറിയായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ഈ ഗുണങ്ങൾ കാരണം ഇവർ അറിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ സമുദ്രമന്ഥനം നടത്തുന്ന സമയത്തുള്ള സ്റ്റോറിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സമുദ്രമന്ഥനം നടത്തുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നത്? അസുരന്മാര് ദേവന്മാരും കൂടി രണ്ട് സൈഡിൽ നിൽക്കും അല്ലെ? വാസുകി അല്ല, മന്ദരപർവ്വതം ആണ് അല്ലെ? അതിന്റെ അടിയിൽ വന്നിട്ട് ആരാണ്? പൂർവ്വമായിട്ടാണ് ഭഗവാൻ വരുന്നത് അല്ലെ? അതിന്റെ മേലെയാണ് പർവ്വതത്തിനെ വെക്കുന്നത്. അപ്പൊ ആ പർവ്വതം കടഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്താണ്? ഏറ്റവും ആദ്യം തന്നെ അസുരന്മാരെന്താണ്? ആദ്യം തലഭാഗമാണ് ദേവന്മാർക്ക് കൊടുക്കുക ഭഗവാൻ, ബാലഭാഗം ഇരിക്കും. അപ്പൊ പറയും, എന്താണ്, ഞങ്ങൾ എന്താ അത്ര മോശക്കാരാണോ? വാലാണ് ഞങ്ങൾക്ക് തരുന്നത്, ഞങ്ങൾ തലയുടെ അടുത്ത് നിൽക്കുള്ളൂ എന്ന് പറയും അസുരന്മാര്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ എന്നിട്ട് അസുരന്മാരെ തലയുടെ അടുത്ത് നിർത്തും, ദേവന്മാരെ വാലിന്റെ അടുത്ത് നിർത്തും. എന്തുണ്ടാവും? കടയാൻ തുടങ്ങുമ്പോൾ എന്താണ്? വിഷപ്പുകയാണ് സർപ്പത്തിന്റെ വായിന്ന് വരുന്നത്. ആ പുക കൊണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭഗവാനോട് പറയണേ, പുക കാരണോട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭഗവാൻ പറയും, നിങ്ങൾ തന്നെയല്ലേ തെരഞ്ഞെടുത്തത്, ഞാൻ നിങ്ങൾക്ക് പാലല്ലേ തന്നെ, നിങ്ങളുടെ നിർബന്ധത്തിനല്ലേ തലയിലേക്കാക്കി മാറ്റിയേ, അനുഭവിച്ചോളൂ എന്ന് പറയാണ്. അതാണ് നമ്മൾ വലിയ ആൾക്കാരാണ് നമ്മൾ വിചാരിക്കുമ്പോൾ, ഭഗവാനേക്കാളും വലിയ ആൾക്കാരാണെന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാളും ഭഗവാൻ ഏറ്റവും ആദ്യം നോക്കിയിട്ടാണ് തരിക എല്ലാം നമ്മൾക്ക്. അതിന് മേലെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് പ്രോബ്ലംസ് വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? ഈ അമൃത് വരും അല്ലെ? അമൃത് വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട് അവര് തല്ലിടുമ്പോ എന്താണ്ടാവുക? അസുരന്മാര് തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്, നോർമലായിട്ട് അത് വാങ്ങാണ്ട്. അപ്പോഴും അവർ അഹങ്കാരമാണ് കാണിക്കുന്നത്. അപ്പോഴാണ് മോഹിനി രൂപത്തിൽ വരുന്നത് ഭഗവാൻ അല്ലെ? ആ മോഹിനി രൂപത്തിൽ വരുമ്പോ എന്താണ്ടാവുക? ഒരു അസുരൻ വന്നിട്ട് എന്താവും? ആരുടെ രൂപത്തിൽ വരും? ഈ ദേവന്മാരുടെ രൂപത്തില്, ചതുർബാഹു രൂപത്തിൽ വന്ന് അവരിടയിൽ വന്നിരിക്കുകയാണ് അമൃതം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ മോഹിനി ദേവി എല്ലാവർക്കും കൊടുത്തു വരുമ്പോ ഇത് എടുത്തുമ്പോഴേക്കും മനസ്സിലാവും, ഭഗവാനല്ലേ, മനസ്സിലാവും അല്ലേ? അപ്പോ വേഗം തന്നെ എന്ത് ചെയ്യുന്നു? അയാളുടെ തല അറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നമ്മളുടെ മനസ്സിൽ ഒരിക്കലും ഭഗവാനോട് ഒരു അസൂയ ഉണ്ടാവാൻ പാടില്ല. ഭഗവാന്റെ മേലെ നമ്മൾ പോവാം എന്നുള്ളത് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഭഗവാന്റെ മേലെ നമുക്ക് ഒരിക്കലും പോകാൻ സാധിക്കില്ല. കാരണം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. എന്ത് കളവായാലും ചതിയായാലും ചോരാഗ്ര ഗണ്യൻ എന്നാണ് പറയുക ഭഗവാന്. അപ്പൊ ഏറ്റവും എന്താണ് കുരുട്ടുബുദ്ധിയുള്ള ഒരാൾക്ക് അയാൾ പോയിട്ട് ഒരു ബാങ്ക് കൊള്ളടിക്കുകയാണെങ്കിൽ അതിനുള്ള ബുദ്ധി കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കണം.
ഭഗവാന് മേലെ പോകാനായിട്ട് സാധിക്കില്ല. അതിനുള്ള പനിഷ്മെന്റ് അവർക്ക് കിട്ടും. പക്ഷെ ആ ബുദ്ധി അവർക്ക് ലഭിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അത് എന്തായാലും അനുഭവിക്കേണ്ടി വരും. താനേകം ദിശ്യത ക്രൂരൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യ ജസ്രമവശുഭ സുരീഷ്വേവ യോനിഷു. ഈശാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധിപന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഇത്തരം സ്വഭാവം കാണിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്താൻ പറ്റില്ല. അവര് വീണ്ടും വീണ്ടും അസുരന്മാരായിട്ട് തന്നെ ജനിക്കും. നമ്മൾ വീണ്ടും വീണ്ടും അധപ്പതിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ആസുരീം യോനി മാപന്ന മൂഢാ ജന്മനി ജന്മനി മാപമറ പ്രാപ്യൈവ കൗന്ദേയ തതോയാന്ത്യതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. അതാണ്. അപ്പൊ എന്ത് വേണം? ഒരിക്കലും അസുര സ്വഭാവങ്ങൾ ഉണ്ടാവാതെ നമ്മൾ നോക്കണം. എന്താ അതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് എന്ത് പറഞ്ഞത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് ആ ഭൗതിക ആഗ്രഹങ്ങളെ നിയന്ത്രിക്കൂ. ഭൗതിക ആഗ്രഹങ്ങൾ നടക്കാണ്ടാവുമ്പോഴാണ് നമ്മൾ അസുര സ്വഭാവികളായിട്ട് മാറുന്നത്. നമുക്ക് ദേഷ്യം വരാണ് അല്ലെ? ആ ദേഷ്യം വരുമ്പോൾ ബുദ്ധി മരപ്പിക്കുമ്പോഴാണ് തെറ്റായ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നത് അല്ലെ? നമ്മുടെ ബുദ്ധി ശരിക്കും പ്രവർത്തിക്കാതിരിക്കുക എന്ന് പറയുന്ന എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ലെവലിൽ നമ്മൾ പോവാണ് എന്നുള്ളതാണ്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നമ്മൾക്ക് ഉണ്ടാവുന്നില്ല. അപ്പൊ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ എന്താണ്? പാതാള ലോകങ്ങളിലേക്ക് നമ്മൾ പോവും. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മ കാമക്രോധത്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേ. നരകത്തിന് 3 കവാടങ്ങളുണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ ഇത് കാമമാണ്. കാമത്തിൽ നിന്ന്, ആഗ്രഹങ്ങളിൽ നിന്ന് ക്രോധം, അതാണ് നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ? അതിൽ നിന്ന് നമ്മൾ തെറ്റായ പ്രവർത്തികൾ വരുന്നു. ഏതേർ വിമുക്ത കൗന്ദേയ തമോദ്വാരേ സ്ത്രീഭിർനരക ആചരത്യാം മനശ്രേയ സതതോയാതി പരാംഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ജീവഗണങ്ങൾ എങ്ങനെയാണ് ബന്ധിക്കപ്പെട്ടുള്ളത്? കാമം, ക്രോധം, ലോഭം കൊണ്ടാണ്. അപ്പൊ ഈ കാമം, ക്രോധം ഇല്ലാണ്ടായി കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? ഇത് നമ്മളിൽ നിന്ന് പോയി കഴിയുമ്പോൾ തന്നെ നല്ല ഗുണങ്ങൾ നമ്മൾക്ക് വരും, ദൈവിക ഗുണങ്ങളായി മാറും. അപ്പൊ എന്തുണ്ടാവാം? ദൈവയുധ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് പരമപദത്തിലെത്താം. മനുഷ്യ കാമക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അതാണ് കാമം, ക്രോധ, ലോഭമുള്ള ആൾക്കാർക്ക് നഗരന് രാമാന്ന് ഉച്ചരിക്കാൻ പോലും സാധിച്ചില്ല അല്ലെ? അപ്പൊ ഈ കാമം, ക്രോധ, ലോഭം പോകുമ്പോഴാണ് ഭഗവാനെ അറിയാനും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാൻ പോലും നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതയിലേക്ക് ഉയരാം. എങ്ങനെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഈ നവവിധ ഭക്തിയിൽ കൂടി നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ എത്താം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. യശാസ്ത്ര വിധിമുത്സൃജ്യ വർത്തതേ കാമകാരതക നസാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതിയും. എന്നാൽ ഈ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അസുരഗുണമുള്ള ആൾക്കാരെ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല. ഇവിടെ 3 തരത്തിലാണ് കാണുന്നത്. ഇത് ഹിരണ്യാക്ഷനാണ് വരാഹരൂപത്തിൽ വന്നിട്ട് ഭഗവാൻ കൊല്ലുന്നത് അല്ലെ? ഇതാരാണ്? രാവണൻ. അടുത്തത് എന്താണ് കാണുന്നത്? ഇവിടെ കാണുന്നില്ലേ? കൊല്ലുന്നത് ആരാണ്? കംസനല്ലേ? ഇവിടെ ഇതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളുടെ ഉള്ളിലാണ് ഇപ്പൊ ഈ കാലത്ത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, കലിയുഗത്തില് നമ്മളുടെ ഉള്ളിൽ തന്നെ സത്വഗുണമുണ്ട്, അസുരഗുണമുണ്ട്, ദൈവിക ഗുണമുണ്ട്. അപ്പൊ നമ്മളുടെ കയ്യിലാണ് നമ്മൾ ഏത് ഗുണത്തിനാണ് വളർത്തിയെടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഓരോ യുഗത്തിലും, അതായത് സത്യയുഗത്തിലാണെങ്കിൽ 2 പ്ലാനറ്റിലായിരുന്നു സത്വഗുണം, ദൈവിക ഗുണങ്ങളും അസുരഗുണം എന്നാണ് പറയുന്നത്. അടുത്ത യുഗത്തിൽ വന്നപ്പോഴേക്കും എന്തായി? 2 ഫാമിലി തമ്മിലുള്ള ലെവലിലേക്ക് പോകും അല്ലെ? അല്ല, സോറി, 2 രാജ്യങ്ങൾ തമ്മിലായി. ഒരു ഇതിൽ തന്നെ 2 ലങ്കയും ഇതും അല്ലേ ത്രേതായുഗത്തിൽ വരുന്നത്. അത് കഴിയുമ്പോഴോ പിന്നെന്താ വരുന്നത്? അടുത്തതിൽ യുഗത്തിൽ വന്നപ്പോ ദ്വാപരയുഗത്തിൽ ഒരേ ഫാമിലിയിൽ 2 ആൾക്കാരാണ് അല്ലെ? 2 ഫാമിലി ലെവലിലുള്ളതാണ് നമ്മൾ ഇത് കാണുന്നത്. കലിയുഗത്തിലോ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മളുടെ ദൈവിക ഗുണങ്ങളും അസുരഗുണങ്ങളും എന്നുള്ളതാണ് പറയുന്നത്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതാഹ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. നമ്മൾ എന്താ വേണ്ടത്? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക.
തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മളോട് പറയുന്ന കാര്യം എന്താണ്? എന്ത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെ പറ്റിയിട്ട് ആലോചിക്കണം. ഇത് ശരിയാണോ തെറ്റാണോ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാനും ഇഷ്ടപ്പെടുത്തുന്നതാണോ? എല്ലാം മറ്റുള്ളവർക്ക് ഗുണമുള്ളതാണോ? നമ്മൾക്ക് ഗുണമുള്ളതാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ തെറ്റുകളും ശരികളും പതുക്കെ പതുക്കെ നമുക്ക് അറിയാൻ തുടങ്ങും. അതിനുശേഷം നമ്മൾക്ക് ക്രമേണ ഉന്നതി എത്താം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഗീതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ആ ഭഗവാൻ ഇപ്പൊ ഭഗവത്ഗീത പൂർണ്ണമായിട്ടും യഥാർത്ഥത്തിൽ പഠിച്ച ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഈ വേദജ്ഞാനങ്ങൾ മുഴുവൻ, ഈ വേദങ്ങൾ മുഴുവൻ പഠിക്കുന്നതിന്റെ അറിവ് ഈ ഭഗവത്ഗീത ഒന്ന് പഠിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. ആ ചൈതന്യ മഹാപ്രഭു എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് ഞങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. എന്താണ്? പത്രം, പുഷ്പം, ഫലം തുടങ്ങിയ എന്തെങ്കിലും ഭഗവാന് സമർപ്പിച്ച ആ ഭക്ഷണം നമ്മൾ കഴിക്കുക, പ്രസാദമായിട്ട് കഴിക്കുക. അതുപോലെ ഭക്തി സേവനങ്ങൾ ചെയ്യുക. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. നമ്മൾ എല്ലാ വേദങ്ങളൊക്കെ എടുത്തു വെച്ച് അതിൽ ഓരോന്നും എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഈ 4 കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വേദങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. അവസാനം എന്താ പഠിപ്പിക്കുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം എന്നാണ് ഭാഗവതത്തിന്റെ അവസാനത്തെ ശ്ലോകം പറയുന്നത്. എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനം ലഭിക്കും, ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ചോദ്യങ്ങൾ എടുക്കാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പറയൂ. ഞാൻ ലീവ് ചെയ്യുവാണ് മാതാജി, ഒരു അത്യാവശ്യമുണ്ട്. ഓക്കെ മാതാജി, ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. എന്താണ് ചോദ്യങ്ങള്? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ എന്തെല്ലാം? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനം, ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമാനിക്കാനുള്ള ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതെല്ലാം ആദ്യത്തെ ശ്ലോകത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലെ? എല്ലാവരുടെ കയ്യിലും പുസ്തകം ഇല്ലാത്തവർ, ഭഗവത്ഗീത പുസ്തകം ഇല്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. നമ്മുടെ കയ്യിലൊന്നും ഇല്ല. അതിൽ നിങ്ങൾക്ക് PDF ഉണ്ടല്ലോ, PDF ഇത് കൊടുത്തിട്ടുണ്ടാവും. PDF നോക്കിയാണ് നമ്മള് രാവിലത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ PDF നോക്കിയാൽ മതി. അങ്ങനെ പുസ്തകം വാങ്ങണമെന്ന് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത് വാങ്ങാനായിട്ട് അവര് ഇവിടെ നിങ്ങൾക്ക് ഇതായിട്ട് അയച്ചു തരും. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ പറഞ്ഞോളൂ. നമ്മള് അതിന്റെ ഫോൺ നമ്പർ തരാം. വാങ്ങണമെന്നുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ഇസ്കോണിൽ നിന്ന് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ജയപതാക, ഗുരുവായൂർ ജയപതാക സ്റ്റോറിൽ ആണെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരും നമ്മൾക്ക്. അത് വേണമെന്നുള്ളവർ പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും ഒരു ബുക്ക് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. കാരണം ലെവൽ 2 ലെവൽ 3 അടുത്ത വലിയ ഈ പറയണ ഗീതയല്ല, നമ്മുടെ കയ്യിലൊക്കെ വലിയ ഗീതയാ മാതാജി ഇരിക്കുന്ന സാധാരണ. ഇതന്നെ വാങ്ങണം മാതാജി നിങ്ങൾ ഇതില് പഠിക്കുമ്പോ. കാരണം ഭഗവത്ഗീത യഥാരൂപം തന്നെ വേണം. അതിന് ഇതാണ് ലെവൽ 2 പോകുന്നത്. ആ ലിങ്ക് ഇട്ടിരുന്നാ മതി മാതാജി, നമുക്ക് വേണം ബുക്ക്. അപ്പം ബുക്ക് പറയാട്ടോ, ഞാൻ ഇതായിട്ട് പറയാം. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ. അത് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? ഈ ശ്ലോകം 20 ആരെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്? 20 എന്താ പറയുന്നത് ഭഗവാൻ? അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീരങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടും. അതെ, അതായത് അസുരഗുണമുള്ള ആൾക്കാര് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അവര് അധികം നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇനി ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? ബന്ധം, സ്ഥാനമാനങ്ങളെ കുറിച്ചുള്ള അഭിമാനം, ദുരഭിമാനം, ക്രോധം, പരസ്യമായ പെരുമാറ്റം, സത്യത്തെ കുറിച്ച് അറിവില്ലായ്മ.
ഉം. എല്ലാവർക്കും അറിയാമോ? പറയണോ? നോട്ട് ചെയ്യണോ? ഹരേ കൃഷ്ണ. ആ, നമ്മുടെ PDF വ്യക്തമായിട്ടുണ്ട്. ഉണ്ടല്ലേ? ഓക്കെ. ഉം. ഏതാ ശ്ലോകം എന്ന് എല്ലാം പറഞ്ഞോളൂ മാതാജി. അറിയാത്ത ആൾക്കാർ നോട്ട് ചെയ്തോട്ടെ. ശ്ലോകത്തിന്റെ പേര് മാത്രം ഒന്ന് പറഞ്ഞോളൂ. ശ്ലോകം നോക്കട്ടെ, ഞാൻ ശ്ലോകം എന്റെ കയ്യിൽ മറ്റേ ബുക്കാണ് ഇരിക്കുന്നത്. അഹങ്കാരം ഇതിലുണ്ട്. ഇത് അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ഇതെല്ലാം വരുന്നുണ്ട് അതില്. മാതാജി അത് മൂന്നാമത്തെ ശ്ലോകം 18. അഹങ്കാരം, ബലദർപ്പം, കാമം, ക്രോധം, സംശ്രിത. 4ാമത്തെ 5ാമത്തെ ശ്ലോകമായിട്ടല്ലേ വരുന്നത് അല്ലേ? നോക്കട്ടെ. രൂപം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. 4ാമത്തെ ശ്ലോകമാണ് കേട്ടോ. 4ാമത്തെ. നോട്ട് ചെയ്തോളൂ. ഇനി അടുത്തത് എന്താണ്? നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതെല്ലാം? കാമം, ക്രോധം, ലോഭം. ഇനി ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതൊക്കെയാ? അത് എനിക്കറിയത്തില്ല മാതാജി, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാമം, ക്രോധം, ലോഭം തന്നെയാണ് മാതാജി. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങളാണ്. ഈ 3 ദോഷങ്ങളെയാണ് നമ്മൾ മേലെ അത് കളഞ്ഞിട്ടല്ലേ മേലേക്ക് വരണമെന്ന് പറയുന്നത്. അത് കാമം, ക്രോധം, ലോഭം കേട്ടോ. ഇനി മനുഷ്യ അവസാനത്തിൽ പറയുന്നില്ലേ, ബദ്ധനായ ആത്മാവിൽ കാണാവുന്ന 4 പ്രധാന ദോഷങ്ങൾ അബദ്ധങ്ങളായി അതോ? അത് പറഞ്ഞാലും മതി മാതാജി. എന്തായാലും മാതാജി ഒരാള് പറഞ്ഞോളൂ കറക്റ്റ് ആയിട്ട്. ഇത് പറഞ്ഞ ഓക്കെ. ഇത് കാമക്രോധം ഇത് ഈ അധ്യായത്തിൽ വെച്ച് പറയുമ്പോ ആ അവസാനത്തെ ശ്ലോകത്തിനെ വെച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പോ അതിനായ കാണുന്ന 3 ദോഷങ്ങൾ. അതെ, അബക്കങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റ് വരുത്തുവാനുള്ള ഇന്ദ്രിയങ്ങൾ. അത് 4 ദോഷങ്ങൾ. നമ്മുടെ 4 ദോഷങ്ങളാണ് മാതാജി പറയുക എപ്പോഴും. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, അപക്വമായ ഇന്ദ്രിയങ്ങൾ, പ്രവണത. ശരിക്കും അത് 3 അല്ല 4 ശരിക്കും. അവിടെ ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങളാണ് അപ്പൊ അവിടെ പറയുന്നത്. വഞ്ചന പ്രവണത, തെറ്റ് വരുത്തുവാനുള്ള, തെറ്റ് ചെയ്യാനുള്ള, അതാണ് ചീറ്റിംഗ് പ്രൊപ്പൻസിറ്റി, വ്യാമോഹശീലം, തെറ്റ് ചെയ്യുവാനുള്ള പ്രവണത. പിന്നെ വ്യാമോഹശീലം. അത് 4 ആക്കിക്കോളൂ കേട്ടോ. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ. വ്യാമോഹം അല്ലേ? വ്യാമോഹം. അതെ. ഇന്ദ്രിയങ്ങൾ, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചന പ്രവണത, വേറെന്ത്? വ്യാമോഹശീലം. വ്യാമോഹശീലം അല്ലേ? ശീലം. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വ്യാമോഹം, ശീലം. അതായത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ. അവക്കങ്ങളായുള്ള ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പരിധി ഉണ്ട് അല്ലെ? കാതുകൾ കൊണ്ട് കേൾക്കാൻ പറ്റുന്നതിനും ഒരു പരിധിയുണ്ട്. അതായത് നമ്മൾ ഒരു പരിധിക്ക് മേലെ മുമ്പിലുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ ചെവിയോണ്ട് നമ്മൾ കേൾക്കണതോ നമ്മൾ 20 ഹെർട്സ് ടു 20 കിലോ ഹെർട്സ് അതിന്റെ ഉള്ളിലുള്ള ശബ്ദങ്ങൾ മാത്രമാണ് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അതിന് മേലുള്ള ശബ്ദങ്ങൾ, അതിന് താഴെയുള്ള ശബ്ദങ്ങൾ നമ്മുടെ ചെവിക്ക് കേൾക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ അത് അങ്ങനെയാണെന്നുള്ളത് വെച്ചിട്ട് അതിന് താഴെ ശബ്ദം ആക്കുന്ന ആൾക്കാരില്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ശബ്ദങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഒന്നും. അതുകൊണ്ടാണ് അർജുനന് ദിവ്യദൃഷ്ടി കൊടുത്തത് അല്ലെ? ഭഗവാനെ കാണാനായിട്ട്. ഇനി മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. മനുഷ്യ സമൂഹത്തിലെ ഭഗവാനോടുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. അതായത് ഭഗവാനോടുള്ള അസൂയ എന്നുള്ളതാണ് കേട്ടോ. ഭഗവാൻ ഈ ചോദ്യം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഇത് മനുഷ്യ സമൂഹത്തിന്റെ എല്ലാത്തരം വീഴ്ചകൾക്കുള്ള കാരണം എന്താണ്? അത് ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും നോട്ട് ചെയ്തോളൂ. സംസാരിക്കണേ. ഹരേ കൃഷ്ണ.
ഒരു മിനിറ്റ് നോട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും, ഒരു സെക്കൻഡ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? നീ ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഇത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ അല്ലേ? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ജനങ്ങളോട് ഉപദേശിച്ചത് ചൈതന്യ മഹാപ്രഭു. ഇനി കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഹരേ കൃഷ്ണ. മനുഷ്യരും അവരുടെ ഉള്ളിലുള്ള ആ ത്രിഗുണങ്ങളും തമ്മിലുള്ള മാതാജി, ഇതിലിപ്പോ ദൈവിക പ്രകൃതിയും അസുരവും എന്നല്ലേ കൊടുത്താണ്. അപ്പോ ദൈവിക ഗുണങ്ങളും അസുര ഗുണങ്ങളും തമ്മിലാണ്. ദൈവിക ഗുണവും അസുര ഗുണങ്ങളും തമ്മിലാണ് മത്സരം കലിയുഗത്തില്. ദൈവിക പ്രകൃതിയും അസുര പ്രകൃതിയും തമ്മിലാണ് മത്സരം നേരിക്കുള്ളൂ. ദൈവിക പ്രകൃതിയും അസുര പ്രകൃതി തമ്മിലാണ് മത്സരമുള്ളത്. ദൈവ പ്രകൃതിയുള്ള ആൾക്കാരും അസുര പ്രകൃതിയുള്ള ആൾക്കാരുമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. ശരിക്കും കലിയുഗത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ അധ്യായത്തില് ദേവാസുര ഭാവങ്ങൾ എന്നുള്ളതില് ദൈവപ്രകൃതിയുള്ള ആൾക്കാര് അസുരപ്രകൃതിയുള്ള ആൾക്കാർ എന്നുള്ള ലെവലല്ലേ പറഞ്ഞിട്ടുള്ളത്. അത് അവര് തമ്മിലുള്ള മത്സരമാണ്. ദൈവപ്രകൃതിയുള്ള ആൾക്കാരും അസുരപ്രകൃതിയുള്ള ആൾക്കാരും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഇതായോ? കറക്റ്റായിട്ട് എഴുതിയോ? അത് എല്ലാത്തരം വീഴ്ചകൾക്കുള്ള കാരണം ഭഗവാനെ സംബന്ധിച്ചുള്ള പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് എന്നുള്ളത് കറക്റ്റായി നോട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം അത് ഇതിലുള്ളത് പെട്ടെന്ന് അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരി, ഓക്കെ. ഇനി എന്താണ്? കഴിഞ്ഞില്ലേ? അതെ, 2 അധ്യായങ്ങളും കൂടി ഉള്ളൂ. ഭഗവാനെ സംബന്ധിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ഭഗവാനോടുള്ള അസൂയ. ഭഗവാനോടുള്ള അസൂയ എന്ന് എഴുതി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓക്കെ. ഈർഷ്യാലുക്കളാവാൻ പാടില്ല എന്നുള്ളതാണ് പറയണല്ലോ ഭഗവാൻ. ഓക്കെ, കഴിഞ്ഞില്ലേ? നമ്മൾ ക്ലാസ് എടുക്കാം. മാതാജി, നമ്മൾ വിരലില് തൊട്ട് ഹരേ മന്ത്രം, ഹരേ